ஏதோ தவறம் வண்டியா சாரத்தின வண்டி காணும் என்ன பிரச்சனை ஞான அப்பழைய பண்ண பட்டாபகர் அவருக்கு வேணும் இறக்கி கொடுத்தக்கு அந்நாடா வெறும் புலிவார பிடிக்கண்டா தோமஸ் அது இன்னும் நிலம் தொடங்கியதல்ல കുറെ കണ്ടതാ നീ ആ വെട്ടത്തി എടുത്ത് വെക്കും നിങ്ങളുടെ ഒരു പഴയ ദോസ്ത് ഉണ്ടല്ലോ അവൻ അവിടെ ഉണ്ട് ഗിരി ഗിരിയോ എനിക്കറിയില്ലേ പക്ഷെ എനിക്കത് അറിഞ്ഞേ പറ്റൂ എനിക്ക് അറിയില്ല ചന്ദ്ര ഞാൻ അവനെ കണ്ടിട്ട് ഏതാണ്ട് ഒന്ന് രണ്ട് കൊല്ലായി തോമസ് ഏട്ടാ ചന്ദ്രനോട് വേണ്ട കളി എടാ മോനെ ഞാൻ സത്യം പറയണ എനിക്കറിയില്ല എന്റെ മക്കളാണ് സത്യം പണ്ടും വല്ലപ്പോഴും കാണുമ്പോ ചിലപ്പോ ഒന്ന് കൂടുന്നല്ലാതെ എനിക്ക് അവനായിട്ട് ഒരു ബന്ധമില്ല അടുത്ത കാലത്തൊന്നും അവനെ നിങ്ങൾ കണ്ടിട്ടില്ല ഇല്ല അവനെ പറ്റി ആരും പറഞ്ഞും കേട്ടിട്ടില്ല ഇല്ല മോനെ ഉണ്ടെങ്കിൽ എനിക്ക് പറയണോണ്ട് എന്താ ശരി എന്തെങ്കിലും അവനെ കണ്ടാ പറഞ്ഞേക്ക് ചന്ദ്രൻ ചത്തത്തില്ല ചാവാതിരിക്കുന്ന അവന് വേണ്ടിയാണെന്ന് ഇന്ന് ഞാൻ ഈ ചക്രം പിടിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയല്ല അവനെ കാണാൻ ഓരോ നാടും ഓരോ യാത്രയും അവനെ കാണാൻ വേണ്ടി മാത്രമാണെന്ന് ഏത് നരകത്തിൽ പേടിച്ചാലും ഞാൻ പിടിക്കും പിടിച്ചിരിക്കും We'll be right back.
என்னடா முழிச்சு பாக்குறே கோலம் போடுது இதுவரை பார்க்க வேண்டியா அல்ல மாமி அது வந்து நம்ம செம்பகத்தின் பாவாட வந்து சாணகத்துல இருந்தாச்சு ஏன்டி இழுக்குறே மனோகர் என்ன தமிழ் பேசுறது கேட்டா சிரிப்பு வருதுமா கவனிச்சுக்கோ இவ மலையாளிதான் மலையாளியானாலும் நான் சுத்த பாவம் மாமி ஹா நீ பாவம் உன்னோட மாமாவும் பாவம் இதுபோல் பாவமாட்டா உன் மாமாவும் பொள்ளாச்சிக்கு வந்தது இனிமே ஒரு கல்யாணமே வேணாம்னு முடிவு பண்ணிட்டு இருந்தேன் ஆனா என்னைய வீடு வச்சாரு வீட்டுட்டனே இவன் வலியில முருகா முருகா அரஹரோ அரஹர படிவேளா வேளாயுதா என் பொண்டாட்டிக்கு நல்ல புத்தி கொடுங்கோ முருகா ஆண்டவனே நீதான் காப்பாத்தலாம் மாமா எலி போல இருக்கிற மாமன் மலை போல இருக்கிற மாமி எது வலை வச்சா வீழ்த்தே வா என் பொன்னார அனந்தரவன் வா பண்ணு தரா தெண்டி திரிஞ்சு கேறி வந்து கிடக்கான ஒரு இடம் தந்தப்போ நினைக்க எலியாவணும் வல வைக்கணும் இல்லடா கள்ள கழி வரணும் மோனே என்ன மோள்கங்கானும் வல வச்சா பாசாடம் தந்து கொன்னுகளை ஞான் அம்மா என் மகளை நீ தான் காப்பாத்தணும் முட்ட ஒண்ணு இருக்கு பொண்ணு வயசுக்கு வந்துச்சுன்னா பிராபடத்துல ஈ வர மாதிரி வரும் போர்க்கி நாயங்க இன்னும் வேணுமா ஒரு 50 ரூபாய் வேணும் என்கிட்ட இல்லையே பரவாயில்ல நான் என்ன மேஷல வலிப்பில் இஷ்டம் போல காசிரிக்கல்லே அங்க வந்தா போதும் பாக்கி நம்ம கண்ணல்ல கருணல்லே உயிரின் செண்பக மலரல்லே அம்மா தடியும் ஜாஸ்தி உரெல்லும் ஜாஸ்தி செம்பகத்தினடுத்து ஷைனிங் ரொம்ப ஜாஸ்தி சாய உண்டாக்கன் பண்ணா சென்று சாய உண்டாக்கடா அல்லங்கி செம்பகத்தின் கையோண்டு ஞானிப்ப ஒரு சாய உண்டாக்கி குடிக்கும் காணா மனோகரா சாய வேண்ட இவன் கையால கச்சவடம் ஆரம்பிச்சாச்சா இன்னத்தை திவசம் போக்க நல்ல ஐஸ்வர்யுள்ள கை வரட்டும் ஈ கைக்கு எந்த குழப்பம் அசிங்கம் நீ வந்ததுக்கு அப்புறம் நம்ம சந்திரன் என்னாச்சு புலி போல வாழ்ந்தவன் எலி போல ஆயிலே இல்லையா அந்த குழப்பா பின்னல்லாத பண்டு ஞாபகம் பண்ணிட்டுள்ளதா ஆ கள்ளம் ஆயிண்ட ஆளு சரியில்ல அவனை நம்பாதேன்னு அப்ப என்ன தமாஷாக்கி என்னட்டோ கிட்டியில்ல சரிக்கு இங்கே ஒரு கொலைச்சது செய்யும் அறியில்லோ பற்றியது பற்றி நாலு நாலு காசு உண்டாக்கி ஜீவிக்கணும்னில்லோ ஏது கம்பெனி சென்னாலும் ஸ்திரம் பணி கிட்டும் பட்சே இந்த மச்சானும் வேண்ட ஓரோ யாத்திரையும் அன்வேஷணம் அல்ல அன்வேஷணம் ஆ கள்ள நாயின் மூலம் கண்டுபிடிக்காம சும்மா விடணும்னா நீ சொல்லுறது எவட சென்று பிடிக்கணும் மணியனம் பரணே பழைய சுகுமார குறிப்பு முங்கிட்டு கொல்லத்தாயி கேரள போலீஸ் அடிச்சு பிறகிட்டு பொட்டி இட்டிட்டுல பின்ன டேய் மகளில் கடவுள் இருக்கு என்னெங்கிலும் ஒரு நாள் அவனை நம்மட முன்பி கொண்டு தரும் நீ நோக்கிக்கோ சொன்ன மாதிரி வந்தாச்சு சேஞ்ச் ഉണ്ടെങ്കിൽ ஒரு 50 ரூபாய்க்கு சேஞ்ச் வேணல்லோ செம்பகம் நோக்கணே வெள்ள கள்ளனோட்டோ எடுக்காத்தனோட ഒന്നും പറ്റിക്കും അങ്ങനെ കള്ളനും കുള്ളനൊന്നും പ്രേമന്റെ ഇല്ല ഇത് ഒറിജിനല്ല കറക്റ്റ് അല്ലേ ഓക്കേ താങ്ക് യു അധികം നോക്കണ്ട എടുത്തു വെച്ചോ പഴയ ഓണം പറ டாட்டா மை டியர் ஆ போ போ டேய் கண்ணை உடைச்சிடு நீ உன் கைய பாடுறா என் கைய நான் பாக்குறேன் நான் அசன் சொல்ல கூடாது பிரேம் குமார் கலையில போய் கிடையாது சதி கிடையாது ஏன்றத மாதிரி அதுல மூணு சீட் இருக்க ஐயே இது இந்த மாதிரி சீட் சரியல்ல தெரியுமாடா
திருத்திரம் பண்ணி பெரிய ஆளாக வேணாம். யாரா திருத்திரம் பண்ண? நீ தான் திருத்திரம் பண்ண. பண்ணி வழி மாறிக்கோ வழி மாறிக்கோ வழி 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 என்ன இது ஒரு சின்ன வீடு தானே இந்த மாதிரி உதச்சா இந்த வீடே இடிஞ்சிடும் இல்லையா அப்படின்னா அவனை வெளியே விடு இல்லனா நான் கதக உடைச்சிடுவேன் ஆஹா அண்ணா அவ்வளோ கிளாடியா என்னடா ஹே தொடாத மேல தொடாத தொட்டா நீ என்ன பண்ணுவ சொல்லுடா என்ன பண்ணுவ என்னடா பாக்குற எழுந்து மன்னிச்சிடு அண்ணா மன்னிச்சிடு மேல தொட்டு விளையாடாதேன்னு சொன்ன இல்லையா அவன் என்ன தப்பு பண்ண சொல்லு நானே கேட்டுக்கிறேன் வேணா அந்த அந்த பொறுக்கி நாய் வெளியே இறக்கி விட்டா போதும் அந்த பொறுக்கி நாய் நான் வளர்க்கிற நாய் எனக்கு உயிர் இருக்க வரைக்கும் அவனை யாரும் ஒன்னும் பண்ண முடியாது வர்த்தானம் பண்ணி கதை காச்சு பொறுக்கி மச்சான் வீட்டுக்குள்ள இருந்து பேசாம விடு அண்ணே விடு அவன் என்ன தப்பு பண்ண சொல்லு நான் சமயம் உண்டாக்குறேன் இது பாருங்க அந்த பையில உதச்சதுதா எதுக்கு வீட்டு ஆடிட்டு இருந்தா அவ திருட்டு தனமா ஆடிட்டே இருந்த ஆனா அதுக்கு ஒண்ணு நாங்க ஒண்ணுமே சொல்லல கடைசியில காசு அள்ளி ஓடிட்டு இருந்த பொறுக்கு ராஸ்கல் அப்படி ஆரா வாதல இறக்கடா அவன் போய மச்சா ஒரு வீட்டுக்கு வீட்டுக்கு வாசப்படி வேணும் சந்திரட்டா சந்திரட்டா அரக்கி தாழோட்டு காச்சிக்கும் சந்திரட்டா பிரேமம் இல்ல கரணது அதே நல்ல அடப்படுப்பிக்க வேலு பயங்கரமாயிட்டு கரணுண்டல்லோ அது சாரல்ல கொறை கள்ளக்கரைச்சல ஒரு துண்டு ரத்தம் கூட வெளியே வரல உச்சக்கு நீ என்னடா கண்ணாடி நோக்கி கரையா இன்னும் பேதம் கூட கொന്നു கலாம் பரையறனல்லோ நல்ல அசல் அடியானோடா தொட்டு வருதனே தொட சவுட்ட வச்சனண்டல்லோ துஷ்டன் கண்டி சோறுண்டோ உங்களுக்கு என்ன கண்ணவர கூட தள்ளிச்சில தான் அது நீ தோணி வசம் കാണിച്ചിട്ടല്ലേ தோணி வசம் ரத்தபந்தத்தின் வேல என்ன தரு உங்களுக்கு சொந்த அம்மையோட மோனல்ல நான் சங்கு புட்டி கரஞ்சிட்டு வந்து சத்தோதேயில வந்து நோக்கியோ சீட்டு கலிக்கிறதுன்னு என்னோட நான் 100 வட்டம் പറഞ്ഞിട്ടുണ്ട് நீ சீட்டு எடுத்தல்ல பண்டு வேல மோயலாளி இது ஈ நிலையில ஐதன் சீட்டு கலச்சிட்டா നീ എന്ത് തോന്നിയാസം കാണിച്ചു ചന്ദ്രേട്ടൻ്റെ കൂടെ പക്ഷെ ചീട്ട് അത് തീയ അത് വേണ്ട പോട്ടെ സാറേ ഇന്ന് വയറ് നിറച്ച് ചിക്കനും രണ്ട് പെഗ് ബ്രാൻഡി എനിക്ക് വേണ്ടെങ്കിലോ എന്നാ വേഗം കുളിച്ച് റെഡിയാവും നാഗ്പൂർക്ക് ഒരു ട്രിപ്പ് ഉണ്ട്
ഞാനില്ല നീ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാ മതി ഇന്നത്തോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം എടാ നീ എന്റെ പൊന്ന അമ്മയുടെ മോനല്ലടാ എന്ത് അത് മനസ്സിലിരിക്കട്ടെ ഇനി തങ്കന്നോ പൊന്നെന്നോ എന്ത് വിളിച്ചാലും പ്രേമനില്ല ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എന്റെ വഴി ഗുഡ് ബൈ പ്രേമ നീ റെഡിയായി വന്നോ നന്നായി എന്ത് നന്നായി ഞാനില്ല വഴക്കും പിണക്കൊക്കെ കളഞ്ഞു കേറി പോടാ എന്റെ പട്ടി പോവും പട്ടി പ്രേം കുമാറേ തല കളയും പക്ഷെ അഭിമാനം വിട്ട് കളിക്കില്ല ഞാൻ ഈ നന്നാൻ വേണ്ടിട്ടല്ലേ ഉവ്വ ഉവ്വ നന്നാവണത് ഇഷ്ടമല്ലോ പണ്ട് ഇയാളുടെ പെങ്ങൾക്ക് ഒരു കത്ത് കൊടുത്തതിന്റെ പേരില് എന്റെ അച്ഛനോട് പറഞ്ഞ എത്ര തല്ല് കൊടുത്തിരുന്നറിയോ എന്റെ മുറപ്പെണ്ണ എന്നിട്ട് കോന്തിനുണ്ട് കടിച്ചു കൊടുത്തില്ലേ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ നീ കേറി പോടാ ഇത്തിരി വേദന ഉണ്ടേ ദാസപ്പേട്ടനറിയാലോ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ നോക്കണേ തല്ലണെങ്കിൽ സ്വന്തം കഴിഞ്ഞ് തല്ലാലോ കണ്ട ചെറ്റുകൊണ്ട് തല്ലിക്കണോ കാളേടാ നിങ്ങൾ പോയേ പ്രേമൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാ ഇല്ലാന്ന് പറഞ്ഞ ഇല്ല കണ്ണുള്ളപ്പ കണ്ണിന്റെ വില മനസ്സിലാവില്ലേ അറിയട്ടെ പ്രേമന്റെ വില പിന്നെ അത്ര നിർബന്ധമാണെങ്കിൽ എന്റെ അടുത്തൊന്ന് മാപ്പ് പറയാൻ പറ അപ്പ ആലോചിക്കാം ചന്ദ്രട്ടോ പ്രേമം പുറത്തേക്കുണ്ട് അവനോട് മാപ്പ് പറഞ്ഞാ വരാന്ന് അതിനവന്റെ അച്ഛൻ വരും നമ്മൾ ഇതും ഇതിനപ്പുറവും കഴിഞ്ഞല്ലേ ദാസ വന്നിരിക്കുന്നത് ഇല്ലവിടെ വെറുതെ ഒന്ന് വിളിച്ചാൽ വരും എന്തിന് എനിക്കാരുടെ സഹായമൊന്നും വേണ്ട 14 വയസ്സിൽ ഈ പൊള്ളാച്ചിയിൽ വന്ന ഒറ്റയ്ക്ക പിന്നെ ഇപ്പോഴെന്തിനാ ഇവന്റെയൊക്കെ കാല് പിടിക്കാൻ പോകുന്നത് നാഗ്പൂർ വരെ പോണ്ടതല്ലേ നാഗ്പൂർ ആഫ്രിക്കയിലൊന്നും അല്ലല്ലോ എന്ത് ചവിട്ടം മച്ചാ ഞാൻ താഴോണ്ട് ചത്തനെ ഞാൻ എന്റെ മോളിലുണ്ടായിരുന്നു നവന്നെ തനിയെ വിടമാട്ടെ എമേലെ കോമാക്കിയാ കോമപ്പെടാതെ കണ്ണാട്ടോ നിനക്ക് എത്ര എന്റെ അറിവിലൊന്നേ ഉള്ളൂ പിന്നെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയോട് പോയി ചോദിക്ക് അല്ല പിന്നെ അതെ ഒരു കോംപ്രമൈസിന് തയ്യാറായപ്പോ ഇത്ര വലിയ കവരം വേണട്ടാ കൂടുതൽ കമാണിച്ച് ഞാനിപ്പോ ഇറങ്ങി പോവും ഇറങ്ങിപ്പോടാ സൂക്ഷിച്ചാൻ തരിക്കണം ഏട്ടാ ഞാൻ പ്രേം കുമാർ മഹാ മോശ കുളിച്ച് തെറി ഞാൻ പറയും പറയും അവസാനം ഫീൽ ചെയ്യരുത് ധൈര്യോടെ പറടാ നീ പോടാ മുടി മുടിയോ മുടി എന്ന് വെച്ചാ എന്താ തമിഴില് മുടിക്ക് എന്താ പറയാ അത് ശരിയെന്നോ പറയടാ പുരുഷ ജനനേന്ദ്രിയമേ हे भगवान रोज ऐसे हरामियों के पिल्लों को क्यों पैदा करते हो साला सुअर माफ करना भाई गलती हो गया माशा भगवान का आई श्री चंद्रेटना है मेरा कमरे का पता आएगा तो बाहर डरेगा साले നമ്മുടെ കമര അന്ന് വിചാരിച്ച അവരുടെ കമരമ്മ പോയ പപ്പ വാതിലിന്റെ മേൽക്കൂടെ കഴുവറണ മോനെ എന്റെ കണ്ണു തെറ്റിയ നിന്നെ നാട്ടുകാർ തല്ലി കൊല്ലുവല്ലോ നീ എങ്ങനെയാടാ എന്റെ അമ്മയുടെ മോനായത് ഞാനിപ്പോ എന്താ ചെയ്തേ വേലിമേ ഒരു സാരി കിടക്കണ കണ്ടാ മതി പിന്നെ അവിടുന്ന് പോവില്ല ശവം നീ ജീവിതത്തിൽ അന്നാവൂ
എടാ അമ്മായിടെ മോനെ പോട്ടെ വാ നമുക്കൊരു സ്ഥലം വരെ പോവാം നിന്നെ ഇവിടെ നിർത്തിപ്പോയ നാഗ്പൂർ നിന്റെ ഡെഡ് ബോഡി എടുക്കേണ്ടി വരും എനിക്ക് വയറിനല്ല സുഖമില്ല നിനക്ക് അസുഖം വയറിനല്ല നിന്റെ സൂക്കേട് എന്താന്ന് എനിക്കറിയാം അതിന് പറ്റിയ ഒരു സ്ഥലത്തേക്കാ പോകുന്നത് വാ എന്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയ സ്ഥലമാണ് എന്നെ പോലെ ഒരുപാട് ആൾക്കാരുടെ ചോരോട് ഒരു 100 രൂപയോ നരകത്തിൽ പോയാലുണ്ട് മലയാളി രത്തൻ ഭായ് ആ തിരുമല ഹാത്താ ചേ പാർട്ടി മാറ്റാ ഭായ് അതെ ക്യാ ഹാ മാലൂം ഹൈ ഹട്ടോ आप कौन है जी याद है क्या मैम साहब ओ भैया चांदन साहब आपको ऊपर आने के लिए किससे पूछने का जरूरत है आओ जी आओ ऊपर एकदम मस्त गेम चल रहा है गोपाल जी इधर है क्या गोपाल गोपाल इधर नहीं है किधर होगा वो ओ मुंबई गया है एक हफ्ते के बाद लौटेंगे झूठ मैं सच बोल रही हूँ मुझसे तो गोपाल ने कहा है कि वो ठीक है मैं गोपाल जी कैसे हो हिम्मत और मतदान की जिद तो है वो सामने आ जाओ नमस्ते गोपाल जी एक हाथ हमसे हो जाए पहचाना नहीं मुझे चंदन साहब नहीं चंदन अल चंद्रन चंद्रहासन हाँ चंद्रहासन हम दे आप हम सबको भूल गए क्या मरक के मरना निन्ने तेरे ज्ञान उड़ा बेरू गोपाला चीट अवड़ इरिक्कट्टे क्या है गोपाल तू जा मैं संभालूंगा चंदन साहब आप पत्ते खेलने के लिए इधर आए हैं या ഒരു കൈ കളിക്കാൻ തന്നെയാണ് ഞാൻ വന്നത് പക്ഷേ അത് ചീട്ടല്ല मैं फिर से बोल रहा हूं इधर झगड़ा नहीं करना गड़बड़ करेगा तो आराम से नहीं जाएगा മലയാളത്തിൽ പറടാ ഒരു പഞ്ചാബി പെണ്ണിന്റെ ആനക്കാരനായ മലയാളം മറക്കൂ ദേ മര്യാദയ്ക്ക് സംസാരിക്കണം ട്ടോ ആ അങ്ങനെ പറ പറവട്ടാണിക്കാരൻ ഗോപാലകൃഷ്ണൻ പത്തിരിപ്പാലക്കാരൻ ചന്ദ്രഹാസിനോട് മാതൃഭാഷ പറ വേണ്ട തിണ്ണമെടുക്കുകാട്ടാൻ നമ്മുടെ തിണ്ണയല്ല പണ്ടെന്നോ ചീട്ട് കളിച്ചു തോറ്റിട്ട് അതിന്റെ പേരിൽ ഇവിടെ വന്ന് ഗുണ്ടായസം കാണിച്ച ഇത് സ്ഥലം ഏതാന്നറിയാലോ ജീവനോടെ പോയില്ല നീ അറിയടാ നീ കള്ളക്കളി കളിച്ച് തോപ്പിക്കുകയും ചെയ്യും ചതിച്ചു കൊല്ലുകയും ചെയ്യും കണ്ടോ ഇതൊരു കുത്ത്
ഇവിടൊരെണ്ണം അങ്ങനെ ഒമ്പത് കുത്ത് ഞാനാണോ കുത്തിയത് നീയല്ല നിന്റെ കൈ എന്താ പക്ഷെ ഞാനത് വിട്ടു ഈശ്വരൻ തന്ന ശിക്ഷ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ഒരുപാട് ആൾക്കാരുടെ പ്രാക്കുണ്ട് കണ്ണിയുണ്ട് അതിന്റെ ശിക്ഷ ഇതിന്റെ പേരിൽ നിന്റെ ദേഹത്ത് ഞാൻ കൈവെക്കില്ല പക്ഷെ അവനെ ഞാൻ വിടില്ല ഗീരി എവിടെയുണ്ടെന്ന് എനിക്കറിയണം എനിക്കറിയില്ല ഞാനും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല അവനും ചേർന്ന് ജീവിതം തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇപ്പൊ അവൻ എവിടെ ഉണ്ടെന്ന് നിനക്ക് അറിയില്ലല്ലേ ഏയ് ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ അല്ലെങ്കിൽ നിന്റെ ചവ ഓക്കെ മകൻ സിംഗ് ചോട്ടോ ഓക്കെ ജീവനോടെ ഇവിടുന്ന് പോകുന്നെങ്കിൽ അത് ഗിരി അവിടെ നിറഞ്ഞിട്ടേ ഉള്ളൂ गोली मार दूंगी अगर कोई हिला तो मार चलूंगा साले को नहीं हिलो मत हिलो मत प्रेमा सुषेक जीवित मरण एने मरानों पेड़ी पक्षे का जीवच पचू मरने के लिए तैयार हूँ और मारने के लिए भी अगर कोई मेरे पास आए तो मैं इसका जान ले लूंगा कोई कुछ मत करो अरे गिरी पड़ने दो डले അയാൾ എന്റെ കൂടെ ഇല്ല ഓണ പറയരുത് സത്യം നിന്നെ ചതിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്താ അതിന് 150,000 രൂപ അവൻ എനിക്ക് തന്നു അതിനുശേഷം ഞങ്ങൾ നേരിൽ കണ്ടിട്ടില്ല രണ്ടു പ്രാവശ്യം ഫോണിൽ വിളിച്ചിരുന്നു എവിടുന്ന് വിളിച്ചത് ഒരിക്കൽ ബോംബെ നിന്നാണ് പറഞ്ഞു പിന്നെ ഒരിക്കല് നാട്ടിൽ നിന്ന് അത് നുണയാ ഇതും പറഞ്ഞു നുണ ചന്ദ്രേട്ടാ അല്ല സത്യ ചീട്ടിൽ നിന്നെ ഞാൻ ചതിച്ചിട്ടുണ്ട് അല്ലാതെ എന്നെ കൊല്ലാനോ നശിപ്പിക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല എനിക്കെന്താ അതിന്റെ ആവശ്യം ഞാൻ വിശ്വസിക്കുന്നു നാളെ നിനക്കവനായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞ എന്നെ കൊന്നു നോട്ട് കെട്ടുകൾ അടക്കി വെച്ചാ വിചാരിച്ചിണ്ടാവേ
ഇങ്ങനെ കരയല്ലേ ആളുകൾ കാണും ആര് കണ്ടോ ഇരിക്കുന്നത് എനിക്ക് എന്റെ സങ്കടം കരച്ചിട്ടെന്ന് തീർക്കണം ചന്ദ്രേട്ടാ 3X-ന്റെ കുപ്പിടുത്തില്ലേ ഓൾഡ് മങ്ക 3X-ന്റെ ഒരു ഹാഫ് ബോട്ടിലേ സഞ്ജീൻ ഉണ്ടാവും ഇതല്ലേ ഇതെന്താ ഇതൊരു 250 വെളിച്ചെണ്ണ വാങ്ങിയത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അവന്റെ തന്ത്ര തല തേച്ച് കുളിപ്പിക്കട്ടെ നീ പറഞ്ഞത് നേര ഇവരല്ലാത്തൊരു നാടാണെങ്കിലും ഇതൊരു സുഖ ഈ പുഴയും കാറ്റും നമ്മളെ നാട്ടിലാണെങ്കിൽ കിണർ വരെ വറ്റി എങ്ങനെ വറ്റാണ്ടിരിക്കും നമ്മുടെ ആളുകളുടെ മനസ്സ് അത്ര നല്ലതാ കറക്റ്റാ ഞാനൊരു സത്യം പറഞ്ഞ നീ ചിരിക്കോ ഞാൻ ചിരിക്കും നീ ചിരിക്കും അതുകൊണ്ടല്ലേ നീ ഗുണം പിടിക്കാത്ത മോനെ ചന്ദ്ര ഞാൻ നിന്റെ ചേച്ചിയെ കിട്ടിയത് അവളുടെ സൗന്ദര്യം കണ്ടിട്ടാ അല്ലെങ്കിൽ പതിനഞ്ച് പവൻ കണ്ടിട്ടോ നിന്നെ കണ്ടിട്ടാ നിന്റെ തങ്കം പോലത്തെ മനസ്സ് എന്തിനാ തൊളിക്കണേ സത്യം പറഞ്ഞേട്ടാ ഞാൻ ചിരിച്ചു പക്ഷെ ചന്ദ്രൻ ചിരിക്കില്ല ഇവൻ ചിരിക്കില്ല ഇവന് ബുദ്ധിയുണ്ട് നീ കൂടെ കൂടിയതാ അവന്റെ നാശം ഓ പതിനഞ്ചിന്ന് ഒരു പവൻ കുറഞ്ഞു പറഞ്ഞേ അന്ന് പന്തലിന്ന് ഇറങ്ങി പോയി നമ്മുടെ ഈ പരമേടം തന്നെ എന്തേട്ടാ അത് വാക്ക് അത് വേറെ കാര്യം പരമേശ്വരൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാ അതിപ്പോ സ്വന്തം അച്ഛനായാലും ഞാൻ സമ്മതിക്കില്ല അളിയനിപ്പോ എന്നെ തിരക്കാവുന്ന ഉദ്ദേശം എന്താ സരോജിനി മക്കളും നിന്നെ കാണണം കാണണം പറഞ്ഞ് എനിക്ക് ഇരിക്കപ്പുറത്തി തരണല്ല പണ്ടൊക്കെ നീ വരണ ദിവസം ഞങ്ങൾക്ക് ഉത്സവാ ഇപ്പൊ എന്താടാ നീ ഞങ്ങളൊക്കെ തിരിഞ്ഞു നോക്കാത്ത അന്ന് ഉത്സവം നടത്താൻ കയ്യിൽ നല്ല കാശുണ്ടായിരുന്നേ 7 ലോറി ഉണ്ടായിരുന്ന മോലാലെ പിരിക്കണ്ടല്ലേ അണ്ടി വേണ്ടെ പോലെ നീ പോടാ എന്റെ അളിയന് ഒരു പ്രശ്നമില്ല 70 ലോറി വാങ്ങിക്കടാ നമ്മള് അതിന് വേണ്ടിട്ടാടാ ഈ അളിയൻ വന്നിരിക്കണേ അളിയനും അളിയനും കൂടി 70 ലോറി ഒക്കെ വാങ്ങുമ്പോ ഈ പാവത്തിനെ മറക്കല്ലേ നമ്മളൊക്കെ ഒന്നാടാ പുകഞ്ഞ കൊള്ളികള് നിന്റെ അനിയനുണ്ടല്ലോ എഞ്ചിനീയർ സാർ അവനും ഭാര്യയ്ക്ക് ഇപ്പൊ നിന്റെ പേര് പറയണത് പോലും നടക്കട ചീട്ടുകളിക്കാരനല്ലേ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഈ നിലയിൽ ആക്കിയതാരാന്ന് പറഞ്ഞു പക്ഷെ അന്നും ഇന്നും ഈ പരമേശ്വരന് നീ എന്ന് വെച്ചാ ജീവന അറിയോ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യല്ലേട്ടാ ആ ഷത്തൂരി തന്ന തീരുമാനം ബോധമില്ലെങ്കിലും ഇവൻ ആള് നല്ലവനാ പോയത് പോയി ഇനി അത് ഓർത്തിട്ട് ഇങ്ങനെ നത്തിനെ പോലെ ഇരുന്നിട്ട് ഒരു കാര്യവും വാർത്തത്തിലുള്ള കയ്യാത് ഈ കയ്യിൽ ഇനിയും കാശ് വന്നു കയറും നീ ധൈര്യമായിട്ട് ചീട്ടുകളി തുടങ്ങ് അതിന് 10,000 or 10,000 ഈ അളിയുണ്ടാക്കി തരും കളിച്ച് കാശ് കിട്ടുമ്പോ നമ്മൾ ആദ്യം ഒരു ലോറി വാങ്ങും എന്നിട്ട് പഴയ പോലെ സ്പിരിറ്റ് കടത്തും നമുക്കൊരു വാരി വാരാടാ അളിയൻ എഴുന്നേക്ക് എണീക്കാൻ അളിയൻ കുളിച്ചിട്ട് അടുത്ത വണ്ടിക്ക് സ്റ്റാൻഡ് വിടാൻ നോക്കാം മറുക ഭാഗ്യമറുക പറഞ്ഞു കേട്ടതുപോലെയല്ല എന്ത് കേട്ടു ചത്തു ചത്തില്ലെന്ന നിലയിൽ 4-5 മാസത്തോളം വിശാഖപട്ടണത്തെ ഒരു ആശുപത്രി കിടന്നു എന്ന് കേട്ടിട്ടുണ്ടോ അപ്പൊ എവിടെയായിരുന്നു ഉത്സവ കമ്മിറ്റിക്കാര് ആശുപത്രിയിൽ നിന്ന് വിട്ടിട്ടും കിടന്നു പണിയെടുക്കാൻ പറ്റാണ്ട് 5-6 മാസം തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരും എന്റെ അമ്മ പോലും ഈ വിവരമില്ലാത്ത തെണ്ടി മാത്രമേ ഉണ്ടായുള്ളൂ എന്റെ മരുന്നിനും ചില നിവംപെട്ട പെടാപ്പാടെന്താന്ന് ആർക്കും അറിയില്ല അന്നൊന്നും ആരുമില്ല ഇപ്പൊ ഇനി ഞാൻ ചീട്ട് കളിച്ച് സ്പിരിറ്റ് കടത്തി കാശ് ഉണ്ടാക്കി തരണം എന്നിട്ട് നാട്ടിൽ വന്ന് ഉത്സവം നടത്തണം എന്റെ മോനെ അത് വിശാഖപട്ടണത്തെ ആസ്പത്രിയിൽ ഞങ്ങളൊക്കെ വന്നിരുന്നു അപ്പൊ നീ ബോധമില്ലാണ്ട് ഐസിയുവിൽ കിടക്കല്ലേ സതീശ ഒരു 5,000 രൂപ അതാ ഇവന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു ഇല്ലടാ ആയിക്കോട്ടെ സന്തോഷം എനിക്കൊരു പരാതിയില്ല നിങ്ങൾക്കൊക്കെ എന്തിനും കണക്കുണ്ട് എനിക്ക് കണക്കില്ല കച്ചവടം നടത്തി കടം കയറി എന്റെ അച്ഛൻ കെട്ടിത്തൂങ്ങി ചത്തപ്പോ ഞാൻ കൊച്ച 13 വയസ്സ് ഒരമ്മയും 4 മക്കളും എങ്ങനെ ജീവിക്കും എടുത്താ പൊങ്ങാത്ത കടം എന്റെ അമ്മ ഒരു എളുപ്പവഴി കണ്ടുപിടിച്ചു കഞ്ഞിയിൽ വിഷം കലക്കി 4 മക്കളെയും വിളിച്ചിരുത്തി വിളമ്പി അമ്മയുടെ കയ്യിൽ നിന്ന് ആ കഞ്ഞിയും കലവും വാങ്ങി വലിച്ചെറിഞ്ഞിട്ട് അന്തവും കുന്തവും ഇല്ലാത്ത ഈ ലോകത്തേക്ക് ഇറങ്ങി വന്നവനാ ചന്ദ്രഹാസൻ 14 വയസ്സില് ചെയ്യാത്ത പണിയൊന്നുമില്ല കണ്ടിട്ടുണ്ട് പിടിച്ചു പറിച്ചിട്ടുണ്ട് കള്ളച്ചാരം പാറ്റിയിട്ടുണ്ട് ചെയ്യാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല അങ്ങനെയാ നിങ്ങൾക്ക് 15 പവൻ തന്നത് എല്ലാരെയും വളർത്തി വീടുണ്ടാക്കി സതീശൻ എഞ്ചിനീയറായി സുധയ്ക്ക് 100 പവൻ അതിനൊന്നും എന്റെ കണക്കില്ല വേണ്ട ആരും വേണ്ട ഞാൻ ഒറ്റയാ
പക്ഷെ എല്ലാരും നന്നായി. അത് മതി. എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു. എന്ത് തോന്നി അസം ചെയ്യുമ്പോഴും ഒന്നേ ആലോചിച്ചിട്ടുള്ളൂ, എന്റെ അമ്മയ്ക്ക് വേണ്ടിയാ, എന്റെ അനിയത്തിക്ക് വേണ്ടിയാ, എന്റെ അനിയന് വേണ്ടിയാ. ഞാൻ മാത്രം അട്ടയെ പോലെ പൊട്ടക്കുളത്തില്. അവിടെ നിന്നെ കൈപിടിച്ച് കയറ്റിയ ഒരു പെൺകുട്ടിയുണ്ട്, അവക്ക് കൊടുത്ത വാക്ക് മാത്രം പറ്റില്ല. അവള് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സമാനായില്ലേ. കുറം കളിച്ചും മണ്ടം കളിച്ചും ഒന്നും ഓർക്കം വിടത്തെ കൊണ്ടു കിടക്കാൻ ഞാൻ. അതിന് ഞാനൊരു നല്ല കാര്യമില്ല പറഞ്ഞു. ഇനിയും നല്ല കാര്യം പറഞ്ഞു താനോട് നിന്നാ. നേരത്തെ കണ്ടില്ല അവരെ തെണ്ടിക്കൂട്ടങ്ങള്. ഒരു വാക്ക് പറഞ്ഞാ മതി ഈ കൈയും കാലും മുറിച്ച് മീശം പറിച്ചേ നാട്ടിലേക്ക് പാർസലായിട്ട് വിടും. വീട്ടിൽ ചെല്ലുമ്പോ സരോജിനേശിക്ക് മക്കൾക്ക് കണ്ടാ മനസ്സിലാവില്ല. വിവരല്ല, ഒരു നല്ല കാര്യം പറഞ്ഞ തലേ കയറില്ല. പരമേശ്വരൻ ഇപ്പൊ അങ്ങട് അന്വേഷിച്ചു പോയതിനാ? നിന്റെ ഏട്ടനായതുകൊണ്ട് മാത്ര, അല്ലെങ്കിൽ എനിക്കെന്താ കാര്യം? ഒന്ന് ഉപദേശിച്ച് നേരേക്കാന്ന് വെച്ചാ അങ്ങോട്ട് പോയത്. എടാ അവനിപ്പൊ നമ്മളൊക്കെ ശത്രുക്കളാ, നിന്നോടാ ഭയങ്കര ദേഷ്യം. ആയിക്കോട്ടെ, എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട. ഞാനേ അന്തസ്സായിട്ട് ജോലി എടുത്താ ജീവിക്കണേ. സ്പിരിറ്റ് കടത്തും ചീട്ടുകളെയും പെണ്ണുകസയും നടക്കുന്നവരെ പിന്നാലെ പോവാനേ എനിക്ക് പറ്റില്ല. ആ നിന്നെ ആളാക്കിയത് അവനാ, അതിന്റെ നന്ദിപ്പല്ല. വേണ്ട, ഇനിയിപ്പൊ അവൻ പറഞ്ഞു മുഴുവൻ ഞാൻ ഇവിടെ പറയണില്ല. ഇനി ഞാൻ അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞ ലഹള ഉണ്ടാക്കി എന്ന് ആരും പറയണ്ട. അതൊക്കെ ശരിയാ, ഇല്ലെന്ന് ആരും പറയണില്ല. പഠിക്കാൻ കാശും തന്നിട്ടുണ്ട്, പക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായത് ഞാനാ. എന്റെ ബുദ്ധിയുണ്ടാ, അതും ചന്ദ്രേട്ടനെ എന്ന് പറയില്ലോ. പിന്നെ എനിക്ക് വേണ്ടി ചെലവാക്കിയ കാശ് എത്രയാന്ന് പറഞ്ഞാ അത് പലിശ സഹിതം കൊടുക്കാൻ ഞാൻ തയ്യാറാ. ആർക്കാടാ പലിശ? അമ്മ കേട്ടില്ലേ, പരമേട്ടൻ ചന്ദ്രേട്ടനെ കണ്ടുന്ന്. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. അവന് സുഖാണോ പരമേശ്വര? പിന്നെ പരമ സുഖല്ലേ, അമ്പലക്കാളെ പോലെ നടക്കുന്നവർക്ക് സുഖത്തിന് എന്താ കുറവ്? അതേടാ അമ്പലക്കാളെ തന്നെ എന്റെ മോൻ, നടവള്ളി വിട്ടതാ നിങ്ങൾക്കൊക്കെ വേണ്ടി. പിന്നെ അമ്മയ്ക്ക് ഇപ്പോഴും നിങ്ങളാരും മക്കളല്ല, ചന്ദ്രേട്ടൻ മാത്രാ അമ്മയുടെ മോൻ. എന്നെ പൊയ്ക്കോ മോന്റെ അടുത്ത്. ഞാൻ പോവും. പറ്റിയ സ്ഥലം, നല്ല ആളുകളും. നല്ല കാലത്തോണ്ടേ നിർത്തിയിട്ടില്ല, പിന്നെയാണ് ഇപ്പൊ. അത് നിങ്ങളെയൊക്കെ ഓർത്തിട്ടാ. പഠിപ്പ്, കല്യാണം, പ്രസവം, കുട്ടികള്, അങ്ങനെ ആലും കൊഞ്ഞിട്ട് നേരമുണ്ടോ? എന്റെ മോൻ ഒറ്റമരത്തിലെ കിളിയെ പോലെ. അമ്മ തുടങ്ങി ഒറ്റമരവും കിളിയും. ഈ അമ്മയുടെ ഒരു കാര്യം, അമ്മയുടെ വർത്താനം കേട്ട നമ്മളൊക്കെ കൂടി അവന്റെ ജീവിതം തകരാറാക്കിയേ തോന്നും. അവന്റെ ജീവിതം തൊലച്ചത് അവളെ ഒരുത്തിയ. അവൾ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങി നാശം. ഊരും പൊട്ടോള്. Thank you.
ബാംഗ്ലൂർക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ വച്ചാ അച്ചോ അതുകൊള്ളാം. ഞാനൊന്ന് കണ്ണടച്ച കുറ്റ. അത് ശരി, കണ്ണു തുറന്നു തുറങ്ങണേ. എന്താ എനക്ക് അറിയാലോക്കണേ, വല്ല കണ്ടുപിടുത്തം നടത്താൻ പോകണ്ടോ? വാ ചോറിന് എനിക്ക് ഭയങ്കരമായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട. പിന്നെ എനിക്ക് വേണ്ട മൂന്ന് ഉണ്ടാക്കി വെച്ചത്, അത് പറ്റില്ല. ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ എനിക്ക് ചന്ദ്രേട്ടാ. ഏ കുട്ടികളെല്ലാം ഉറങ്ങി. വേഷം കേട്ട് എന്റെ അടുത്ത് വേണ്ട കേട്ടോ. കള്ളൻ തരും. എഴുന്നേറ്റ് പോടാ. മാട്ടെ, ഞാൻ പോക മാട്ടേ. പിന്നെ ഇതൊക്കെ എന്റെ കല്യാണം പണി കൊണ്ടുവന്ന ചന്ദ്രേട്ടാ. എന്റെ കരളേ പന്നിമോറിനെ കൊണ്ട് ഞാൻ തോറ്റു. കട്ടിപ്പുടി കട്ടിപ്പുടിടാ കണ്ണാള കണ്ടപ്പട്ടി കട്ടിപ്പുടിടാ കാശ്മലൻ കഥമചുണ്ടൻ. മനുഷ്യന്റെ കൊടല് കരിഞ്ഞ് മണം വരുമ്പോളാ സ്വപ്നം കാണല്. അതിന് കാണാൻ ഒരുപാടുണ്ടല്ലോ. എന്റെ ഒരു വിധിയേ, നല്ല ഒന്നാന്തൊരു ആൺകുട്ടി, ചോറുവെപ്പ് അലക്ക് പെരടിച്ചു വാറില്ലേ, അങ്ങനെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പോലെ സകലതും ചെയ്തു കൊടുക്കണം. എന്നാലും ചീത്ത ബാക്കി. നീ സകലതും ചെയ്തു തരണോ? കൂടെ കിടക്കണില്ല, അത്രല്ലേ ഉള്ളൂ. അതിന് ഞാനൊരു ആൺകുട്ടി ആയി പോയി, ഇല്ലെങ്കിൽ അതും ചെയ്തു തന്നെ. നീ ഒരു പെണ്ണാവാതിരുന്നത് എന്റെ ഭാഗ്യം, അല്ലെങ്കിൽ നീ എന്റെ മൊറപ്പൺ. എന്റെ അമ്മേ, പെണ്ണായി ജനിക്കാത്തതിന് നിന്നെ ഞാൻ തൊഴുന്നു. ഇതിൽ ഉപ്പിട്ടിട്ടില്ലടാ. ഉപ്പിട്ടാ പോരെ. ഇതാണ് ചന്ദ്രേട്ടാ ജീവിതം എന്ന് പറയണത്. ഈ പരിപ്പ് കറി പോലെ. നീ എന്താ വെള്ളം അടിച്ചിട്ടുണ്ട്? തത്വം വരുന്നു. ഇത് വെള്ളം അടിക്കാത്ത തത്വ. ഉപ്പ് കുറഞ്ഞ സുഖല്ല, ഉപ്പ് കൂടിയാലോ. ഇതാണ് മോനെ ചന്ദ്രഹാസ ജീവിതം. ഹലോ ഭായ്. സലാം. ട്രിപ്പ് അല്ലേ? ബാംഗ്ലൂർക്ക് ഒന്ന് ലിഫ്റ്റ് കൊടുക്കുതാ. വെളുക്കെ ബാംഗ്ലൂരിനല്ലേ വിട്ടതേ സാകൂ. നിന്നെ ജോതി ഞാനും വരുമോദാ? ഒരു നിദ്ര മാടാതെ ഹോകുബോദു. സാധന കൊള്ളാം, അധികം ഓടിയിട്ടില്ല. എന്താ ഓടിക്കണം? ഓടിക്കൊന്നും വേണ്ട, വർത്തമാനം പറഞ്ഞിരിക്കാലോ. നിനക്ക് വായിക്കാൻ ഒരുപാട് കൊച്ചു കൊച്ചു പുസ്തകങ്ങളില്ലേ, അതുപോലെ നമുക്ക് അതിനൊന്നും യോഗല്ല. എനിക്ക് വയസ്സെത്രയെന്നറിയാലോ? നീ വയസ്സറിയിച്ചാണെന്ന് എനിക്കറിയാം. എടാ, നമ്മുടെ മണിയണ്ണന്റെ മോളെ നിനക്കൊന്ന് ആലോചിച്ചാണ്. അർഹതപ്പെട്ട മുറപ്പെടേന്റെ കാര്യത്തിൽ എന്നെ ചതിച്ച ആളാ. ഇപ്പൊ ആലോചനയും കൊണ്ട് വന്നിരിക്കുന്നത് പറയും ഞാൻ. എന്തിനാ ഇളിക്കണേ? എന്റെ പെങ്ങളെ കെട്ടാൻ നല്ല യോഗ്യനാ നീ, ആളുകൊണ്ടും ബുദ്ധി കൊണ്ടും. എനിക്ക് എന്തൊരു കുറവ്? സൗന്ദര്യല്ലേ, അത് വിദ്യാഭ്യാസം. നീ സിനിമാ നടനെ പോലെ അല്ലേ ഇരിക്കുന്നത്, പിന്നെ പഠിപ്പ്. അതിന് നീ അവളേക്കാ കേമൻ. അവള് വെറും എം എ, നീ എസ് എസ് എൽ സി. അത് നാല് പ്രാവശ്യം ഫെയിൽ. വെറുതെ പുലിവാലി പിടിക്ക്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. പിടിച്ച് കേട്ടടാ. കൊണ്ടോട്ടെ. ഇവനെന്താ കണ്ണുമുക്കില്? ഇടിച്ച് കൊന്നനാ. ആ മണ്ടത്തിലെ ചന്ദ്രേട്ടൻ കാട്ടിയെ, അവർ നല്ല ആൾക്കാരായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് വന്നത്, തലേന്ന് ഒഴിഞ്ഞു പോയനെ. അത്ര വലിയ ത്യാഗം ശരിയല്ല, നമുക്ക് പറ്റിയ നമ്മളെ. ചത്തനെ റൂട്ടി തട്ടിടും. എന്റെ ഈശ്വര, ഓ നെഞ്ചിരിക്കുന്നുണ്ട് ബാക്കി. ചന്ദ്രേട്ടാ മരിച്ചോല്ല പിന്നെ? അയ്യോ പെണ്ണ്. തെണ്ടി, ഈ നേരത്തിന് എനിക്ക് ഇതേ വിചാരമുള്ളൂ. അല്ലടാ, ഓ അതല്ല, ഇയാളൊരു പെണ്ണാ. എന്താ പെണ്ണോ? ആ നോക്കിയേ, പാവം, നല്ല കിളുന്ത് പോലത്തെ കുട്ടി. കിളുന്തായാലും കായായാലും പാതിരാത്രയ്ക്ക് മനുഷ്യനെ തുളയ്ക്കാൻ
കണ്ണിച്ചോറില്ലാത്ത വർത്താനം പറയരുത്. കണ്ണു മൂക്കിലാണ്ട് വണ്ടി ഓടിച്ചിട്ട് മനസാക്ഷി വേണം, മനസാക്ഷി. എന്ത് വേണം? വേഗം വണ്ടി വേണം നോക്ക്. എന്താ അകലൂർ കാവിലന്നേ, ഞാനൊരു പട്ടു കുരി തന്നോളാം. വരുത്തല്ലേ അയ്യോ, അവരെന്നെ പെണ്ണാണ് പറഞ്ഞിട്ടുണ്ടാവും. എടുത്ത് പോകുന്നുണ്ടാ ಏನಾಯ್ತು ಎಕ್ಸ್ರೇನಲ್ಲಿ ನೋಡ್ಬೇಕು ಆದ್ರೆ ಯಾವ್ದು ಮಾತಾಡೋದಕ್ಕೆ ಯಾವ್ದು ಎಂತಾ ಪರಣೆ ಕುಳಪೊನ್ನಿಲ್ಲ ಅನ್ನಲೂ ನಾಳೆ ಎಕ್ಸ್ರೇ ಎಡೆ ತೋಕಿಟ್ ಎಂದೆಂಗಲಂ ಪರಯಾನ್ ಬಿಟ್ಟು ಅದೇ ಇಂಗಡೆ ಬನ್ನೆ ಅಪ್ಪಕ್ಕ ಇದಿರ ನೋಯಿಕೊಟೆ ನಮಗೆ ತಡಿ ಕೊಂಡ ಸ್ಥಳ ಬಿಡನಲ್ಲ ಬುದ್ಧಿ ಅಲ್ಲೇಗೆ ಇಡಿನಿಂ ಪಾರ್ಸಲ್ ಐಟ್ ವರು ಅങ്ങനെ ರಕ್ಷಬಿಟ್ಟು ಹೋಗಾನನ್ನ ಪಟ್ಟಿಲ್ಲ ನಾಳೆ ಪೊಲೀಸ್ ಬಂದಿಟ್ಟು ಹೋಗಾನ್ ಪಟ್ಟು ಎಂಡ ಅಮ್ಮ ಇವಡಿ ಮಲಯಾಳಿಯಲ್ಲೋ ಇನಿ ಪೊಲೀಸ್ ಆರ್ ಇಡಿ ಕೊಳ್ಳಲ್ಲ ಭಗವಾನೆ ಒಂದು ಕಾರ್ಯಂ ಜಿ നീ ഇവിടെ നിക്ക്, ഞാൻ ലോഡർ ഒക്കെ ഇട്ട് വരാം. ഞാൻ ഒട്ടിക്കോ, എനിക്ക് പേടിയാ. എന്നാ ഞാൻ ഇവിടെ നിക്കാം, നീ ലോഡും കൊണ്ടുപോ. എന്നാ ലോറിയുടെ താക്കോലും. ദേ മനുഷ്യനോട് പട്ടിയാക്കരുത് കേട്ടോ. നാലഞ്ച് കൊല്ലായി വാല് പോലെ കൂടെ കൂടിയിട്ട് ഇതുവരെ സ്ഥിരവും തൊടാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിനക്കവനൊന്നും നേരമില്ലല്ലോ, പഞ്ചാര അടിക്കല്ലേ നേരമുള്ളൂ. അതെ, ഇത്തിരി സൗന്ദര്യമുള്ളവരോട് പെണ്ണുങ്ങൾ ചിലപ്പോ ചിരിക്കും സംസാരിക്കും, ഇതിലൊന്നും അസൂയപ്പെട്ട് കാര്യമില്ല. മോന്തണ്ടില്ലേ എട്ടുപോത്ത്. പനിക്കണ്ട, നിന്റെ ബാഗ്. ഇല്ലദാസ മരിക്കൊന്നുമില്ല. ശരി ശരി, ഹൈദരാബാദ് ലോഡിന് വേറെ വണ്ടി ശരിയായി കൊടുത്തു. പാലക്കാട്ടേക്ക് ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട്. ആ ആ കൊച്ചിന് വരെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ തന്നെ എത്തും, അല്ലെങ്കിൽ രണ്ടു ദിവസം താമസിക്കും. ആ ശരി. ഈ കട്ടിലുണ്ടായിരുന്ന പെൺകുട്ടി അതെവിടെ പോയി എന്നറിയില്ല. അറിയില്ലെന്നോ? ബോധം ഇല്ലാണ്ട് കിടക്കുന്ന ഒരു പേഷ്യന്റ് എങ്ങോട്ട് പോയി നിങ്ങൾ അറിയണ്ടേ? ഞങ്ങൾക്കത് നോക്കിയിരിക്കാൻ പറ്റുമോ? വെളുപ്പിനെ നോക്കുമ്പോ കട്ടിൽ ആളില്ല. കൂടെ ഒരാളുണ്ടായിരുന്നു. എനിക്കറിയില്ല. നല്ല
தூக்கம் வருது. அப்படி என்ன பேசாம வந்து படு. நிம்மதியா தூங்கறேன்னா ஒரு மருந்து தான் தேவை. என்ன? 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 போ போ. மணியண்ணா. ஓ பண்டாரடங்க. ஆரா அது? மணியண்ணா நானா சந்திரன். நீ இப்ப வர்ற வழியா? ஆ அதே. இன்ன நம்ம பிரேமனை கண்டிருந்தோம். இல்ல. அவன் நின் கூட வந்தில்ல. இவன எவட போய் சத்த எடுக்க? இவனக்க. எடுத்த அந்த பல்ல கோ போடடா. ஏ அப்பாடா. प्रेमनत्र मंडन चंद्रेट वो आशुपत्र गेटी बोहन तेली ഒടനെ രക്ഷപ്പെട്ടില്ലെങ്കിൽ അവരൊന്ന് രണ്ടാളെയും കൊല്ലുന്നു പറഞ്ഞു മധു. ആര്? മധു. അയ്യാ മാധുരിയേ. അതാരാ? മാധുരി എന്ന പേര്. ഞാൻ മധു എന്നാ വിളിക്കണേ. എങ്ങനെയുണ്ട്? ബെസ്റ്റ്. എന്നിട്ട് മാധു എവിടെ പോയി? ഹേ മാധു അല്ല മധു അകത്തുണ്ട്. ഹേ എവിടെ? അവൾ അകത്ത് ചന്ദ്രേട്ടന്റെ കട്ടിലുമ്മ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്നേ. अत्र बोधमल्ले चंद्रेटा അല്ലെങ്കിൽ തന്നെ 100 കൂട്ടം പ്രശ്നങ്ങളാ അതിന്റെ ഇടയിൽ ഇതും കൂട തലയേ കേറ്റി വെക്കാൻ വയ്യ ഞാൻ കേറ്റിക്കോളാം ചന്ദ്രേട്ടൻ വിഷമം വിചാരിക്കരുത് എന്നെ അവൾക്ക് വലിയ ഇഷ്ടാ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം തുറക്കണം ചന്ദ്രേട്ടാ ഓഹോ തുറന്നോളൂ താങ്ക്യൂ നാളെ നേരം വിളിക്കുമ്പോൾ അധ്യായം തുറന്ന് ഇറങ്ങിക്കോണം ഇവിടുന്ന് എങ്ങോട്ട് ആ എനിക്കറിയില്ല നാളെ രണ്ടിനെ എൻ്റെ കൺമുന്നിൽ കണ്ട ആ അധ്യായം അടക്കേണ്ടി असिंगा मुटी स्वप्न तकर्ट पोटी
പുഴയെ കുളിച്ചിട്ട് ഒരുപാട് നാളായി. ഇവിടെ ഒരു ബാത്റൂം ഇല്ലാതെ ഭയങ്കര കഷ്ട. നിങ്ങളൊക്കെ എന്താ ചെയ്യ? ഞങ്ങളൊക്കെ ഈ പുഴക്കരയിലും പൊന്തയുടെ മുറയിലൊക്കെ ആയിട്ട് ഇങ്ങനെ. അല്ലോ ചേട്ടാ, ഞാനും അതേ ചെയ്തേ. ശരി, ആരോട് ചോദിച്ചിട്ടാടേ ഈ സാരി എടുത്തത്? ആരോടും ചോദിച്ചില്ല. പെട്ടിയിൽ സാരികൾ ഇരിക്കണ കണ്ടപ്പോ ഒന്ന് ഞാൻ എടുത്തു. നായിന്റെ മോളെ, ഇതെന്താണെന്നറിയോ? ഇത് ആരാന്നറിയോ? നിനക്കൊന്നും തൊടാനുള്ള അർഹതയില്ലടി. അതൊക്കെ മധു എങ്ങനെ അറിയാനാ? മിഞ്ചരുത്. ഇന്നലെ ഞാൻ വെറും വാക്ക് പറഞ്ഞതാ, പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. തിരിച്ചു വരുന്ന ഇവളെ ഇവിടെ കണ്ട കൊല്ലിനും. എന്തിനാ സാരി എടുത്തേ? ഭൂതം നിധി കാക്കണ പോലെ കാത്തു വെച്ചിരിക്കണത് അതൊക്കെ. ഇന്ദ്രജിയുടെ. മധു പോവാന്ന് സമാനായില്ലേ? നീ എന്താ പോവാ? കൂടെ പോരുന്നില്ലേ? അധ്യായം അടച്ചോ? അടച്ചിട്ടൊന്നുമില്ല, അഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. അഡ്രസ്? അത് ശരിയാണെന്നെന്താ ഉറപ്പ്? എടാ, അവള് തിരുമുടിഞ്ഞ കള്ളിയാ. അല്ലെങ്കിൽ രണ്ടാണുങ്ങൾ മാത്രം താമസിക്കുന്നിടത്ത് വന്ന് പറ്റിക്കൂടാൻ നോക്കൂ. അവൾ അങ്ങനെ പറ്റിക്കൂടാൻ നോക്കിയോന്നല്ല, അവളുടെ പാന്റ് ഷർട്ട് ഉറങ്ങണ വരെ കൊടുക്കാൻ പറ്റിയെന്നൊരു സാരിയും ബ്ലൗസ് എടുത്തു. ഭൂതം നിധി കാക്കണ പോലെ കാത്തു വെച്ചേക്കണ സാധനം അവൾക്കറിയില്ലോ. നിനക്കും അവക്കും ഇതുപോലെ ഒരു സാരിയും ബ്ലൗസും വരയ്ക്കും, പക്ഷെ എനിക്കങ്ങനല്ല. എനിക്കിത്, ഇതൊക്കെ എന്റെ ജീവിതം. താ ഞാൻ തിരുമ. വേണ്ട ചന്ദ്രേട്ട, ചന്ദ്രേട്ടൻ വിചാരിക്കണ പോലെ അല്ല കുട്ടി. ചാലക്കുടിക്ക് അടുത്ത് അഷ്ടമിച്ചതല്ല ഞങ്ങളുടെ വീട്. വലിയ പേരുടെ കുടുംബമായിരുന്നു, ഇപ്പൊക്കെ നശിച്ചു. അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചതാ. പിന്നൊരു ഏട്ടനുണ്ട്, അയാൾ ആ കുടുംബം നോക്കി കൂടപ്പറപ്പളൊക്കെ വളർത്തിയത്. ചന്ദ്രേട്ടനെ പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അയാൾ. അയാൾക്ക് പെട്ടെന്ന് ഹാർട്ടിന് എന്തോ തകരാറ് വന്നു. അപ്പൊ ഈ കുട്ടി കോളേജിൽ പഠിച്ചോണ്ടിരിക്ക, കാശിന് ബുദ്ധിമുട്ടായപ്പോ നിർത്തി. ഇപ്പൊ ഹൈദരാബാദിൽ ഒരു ട്രാവൽ ഏജൻസിയിൽ ജോലിയുണ്ട്. കുടുംബം നോക്കണതും ഏട്ടന്റെ ചികിത്സയും ഒക്കെ ആ കുട്ടി തന്നെയാ. രണ്ടാഴ്ച മുമ്പ് ഏട്ടന് പെട്ടെന്ന് സുഖയോടി ആശുപത്രിയിലായി. ഒരു ഓപ്പറേഷൻ നടത്തിയ ആള് ചിലപ്പോൾ രക്ഷപ്പെടും, അതിന് കാശ് കുറേ വേണം. ആ കുട്ടി അവളുടെ ആഫീസിന് 2 ലക്ഷം രൂപ അടിച്ചോണ്ട് മുങ്ങിയതാ. ഇതെന്നോട് നേരത്തെ പറയാറില്ല? ഞാനിപ്പഴല്ല അറിയണത്. ഈ ലോകത്ത് ഇങ്ങനെയുണ്ട് ആളുകൾ. ഞാൻ ആശുപത്രി മരിക്കാൻ കിടന്നപ്പോ എന്റെ കൂടെ പുറപ്പോൾ ഒന്നും ഒന്നും മുഖം കാണിച്ചു പോയി. ഈ കുട്ടി പോണതിന് മുമ്പ് ആ കുട്ടിക്ക് ചന്ദ്രനോട് മാപ്പ് പറയണമെന്നുണ്ട്. എന്തിനു? പേടിക്കണ്ട, ചന്ദ്രേട്ടൻ വഴക്കൊന്നും പറയില്ല. ശരിക്കും മാപ്പ് പറയണ്ട ഞാനാ. ഞാൻ കുട്ടിയോട് മോശമായി പെരുമാറി. ചോദിക്കാതെ പെട്ടി തുറന്ന സാരി എടുത്തത് എന്റെ തെറ്റാ. പ്രേമൻ പറഞ്ഞപ്പോഴാ അതാരുടെയാന്നൊക്കെ ഞാൻ അറിയുന്നത്. എന്നോട് ക്ഷമിക്കണം. സാറല്ല, എന്റെ ജീവിതത്തിൽ ഈ സാരിയും ബ്ലൗസും ഒക്കെ ഉള്ളു. ബാക്കി ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, എങ്കിലും ചോദിക്കുകയാണ്. നമ്മൾ ജോലി ചെയ്യണ സ്ഥലത്ത് നിന്ന് ചോദിക്കാണ്ട് കാശ് എടുത്തോണ്ട് പോരാന്ന് വെച്ചാ കുട്ടി ചെയ്ത് തെറ്റല്ലേ? തെറ്റാണ്. എന്റെ ഏട്ടന്റെ ജീവൻ, മറ്റൊന്നും ഞാൻ ആലോചിച്ചില്ല. അതിനെന്ത് ഞാൻ ചെയ്യും? എന്തും ഞാൻ പോട്ടെ. നന്ദിയുണ്ട് എന്നെ രക്ഷിച്ചേന്. ഒരു ദിവസം തങ്ങാനിടം തന്നേന്. മറക്കില്ല. പോയിട്ടോ?
എന്ത് സഹായത്തിനും ഇവിടെ ഒരേട്ടുണ്ടെന്ന് വിചാരിച്ചു. എന്തിനാ മോളെ നീ അവരുടെ കാശും കൊണ്ട് പോകുന്നത്? അവരിവിടെയൊക്കെ ഉണ്ട്. ഡോക്ടർ എന്താ പറഞ്ഞേ? കാശടച്ച ഉടനെ ഓപ്പറേഷൻ നടത്താന്നാ പറഞ്ഞത്. ഉടനെ നടത്താൻ പറയണം. എന്നെ നോക്കണ്ട മോളെ, അമ്മ വിഷമിക്കണ്ട, ഞാൻ വന്നോളാം. ഉറക്കം വരുന്നു. വായിക്കാൻ കൊച്ചു പുസ്തകമൊന്നും ഇല്ലേ? വായിക്കട്ടെ. ഇവൻ നമ്മുടെ മുന്നിൽ കിടന്ന് കളിക്കുകയാണോ? ഏയ്, കുളി തുടങ്ങിട്ടില്ല. എന്താ ചന്ദ്രടന്നാ പറഞ്ഞേ? പഠിക്ക് പഠിക്ക്, പരീക്ഷ എഴുതാനുള്ളതല്ലേ. ആരാ ആരാന്ന്? അയ്യോ, ഇതെന്താടാ? മിണ്ടാണ്ടും പറഞ്ഞു കേറുന്ന പണ്ടത്തെ ചിലപ്പോ കത്തി കേറിട്ടോ. നിനക്ക് മിണ്ടാൻ പാടില്ല ഭണ്ഡാരം. ഏതാണ്ട് സ്വർണം കെട്ടിപ്പോയി വെച്ചേക്കണ പോലെ. അവനെവിടെ ചേട്ടൻ? എന്റെ പോക്കറ്റ് ഉണ്ട്, നാ എടുത്തോ. എന്താ അളകളിയാക്കണ? മണിയാണെന്ന് ഇപ്പൊ എന്താ വേണ്ട? എടാ, എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടു. ആര് പറഞ്ഞു? ദാസപ്പൻ പണ്ടെടെ ചില്ലുടഞ്ഞെന്ന് പറഞ്ഞു. കല്ലെറിഞ്ഞതാ? കല്ലെറിഞ്ഞല്ല, പിന്നെ വെടിവെച്ചാരി. ആരാണെന്ന് ആർക്കറിയാം? അന്ന് വണ്ടി അടിച്ചൊരു പെണ്ണോന്ന് പറഞ്ഞില്ല? അതെ, അവളന്വേഷിച്ചു വന്നവരാരാണ്. എന്നിട്ട് അവരോട് പറ്റിയോടാ? ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഏതായാലും അവരോട് സൂക്ഷിക്കാൻ പറ. ഓ, പറഞ്ഞ കേക്കണ ആളാണല്ലോ. എന്താ പിന്നെ ഇങ്ങോട്ട് പോന്നേ? ചോദിച്ചിട്ടില്ലേ? ഇതുപോലത്തെ ഒരുപാട് കരച്ചിൽ കണ്ടിട്ടുള്ളതാ. കരയാതെ കാര്യം പറ. എന്റെ ഏട്ട മരിച്ചു. കാട്ടിക്കുട്ടിയൊക്കെ വെറുതെ ആയി. ഞാൻ ഇങ്ങോട്ട് പോന്നതിനാ? ചന്ദ്രേട്ടൻ പറഞ്ഞിരുന്നു. എന്ത് എന്ത് പറഞ്ഞിരുന്നു? എന്താ ആവശ്യത്തിനും ഇങ്ങോട്ട് പോന്നോളെ. ഓ, ഇനിയിപ്പോ നിനക്ക് എന്താ ആവശ്യം? ചന്ദ്രേട്ടനും കൊല്ലണോ? എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ഞങ്ങളെ നാശത്തിനാ നീ വന്ന് കേറിയത്. നിന്നെ തേടി നടക്കുന്നവരുടെ കൂട്ടത്തില് ഗിരിയുണ്ടോ? ഗിരിയോ? ആരാ? പിന്നെന്തിനാ അവര് ഞങ്ങളെ കൊല്ലം നോക്കണേ? നീ കാശ് കട്ടതിന് നിന്നല്ലേ കൊല്ലണ്ടത്. എനിക്കൊന്നും മനസ്സിലാവണില്ല. ചന്ദ്രേട്ടൻ എവിടെ? സമാധാനിക്ക്, ഒന്നും നമ്മുടെ കയ്യിലല്ല. പോകേണ്ട സമയം വന്ന, എല്ലാരും പോണം. ഞാൻ ചെയ്തതെല്ലാം വെറുതെ ആയില്ലേ? വിധി, ഏട്ടന് വേണ്ടി ചെയ്യാൻ പറ്റണതും അതിനപ്പുറം ചെയ്തല്ലേ. അങ്ങനെ സമാധാനിക്ക്. ഇനി കുട്ടി പറഞ്ഞ പോലെ അവിടെ നിന്നെടുത്ത് ആ പണം തിരിച്ചു കൊടുക്കണം. അതോടെ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. ഏട്ടനില്ലാണ്ടായെന്ന് വിചാരിക്കണ്ട, ഞാനുണ്ട്, എന്നും ഉണ്ടാവും.
ചേട്ടന്റെ ജീവനോ ആരോ ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ജീവിക്കാൻ കൊതിയുണ്ടെങ്കിലല്ലേ മരിക്കാൻ പേടി? ഞാനത് ഏത് സമയം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും പറയരുത്. എന്നെ കുറിച്ച് എന്താ അറിയാ? ഈ ദേഹത്ത് ഒരുപാട് മുറിവുകളുണ്ട്. അതിലും കൂടുതലുണ്ട് ഈ മനസ്സിൽ. ചില കണക്കുകൾ തീർക്കാൻ വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്നു. അന്നെന്റെ പെട്ടിയിൽ നിന്നൊരു സാരി എടുത്തില്ലേ? അതിന്റെ ഇന്ദ്രയുടെ എന്നെ ഇത്രയും സ്നേഹിച്ച ഒരാളുണ്ടായിട്ടില്ല. ഞാനും അവളുടെ മുന്നിൽ ഞാൻ വെറും ഒരു സ്കൂൾ കുട്ടിയായിരുന്നു. ദേഷ്യപ്പെടും, ശാസിക്കും, ചിലപ്പോൾ പരിഹസിക്കും. സ്നേഹിച്ച് കൊതു തീർന്നില്ല. ഒക്കെ കൈയുടെ ശാപ. അല്ലെങ്കിൽ ഒരു പാത്രത്തിലുണ്ട് ഒരു പായലുറങ്ങാൻ എന്നോട് ഇങ്ങനെ ചെയ്യൂ? ചീട്ട് കളിച്ച് ലോകം വെട്ടിപ്പിടിക്കാന്നാ വിചാരിച്ചത്. വെട്ടിപ്പിടിച്ചു, കിട്ടിയതുപോലെ തന്നെ പോയി. അനുഭവിക്കണം ജീവിതം വെച്ച് പന്നി മലത്തിയാണ്. ഇതാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ, എ മൾട്ടി നാഷണൽ കൊളാബറേഷൻ. പത്തല്ല, ഇരുപത്. 20,000 അകത്ത് വയ്ക്കാൻ ചങ്കുട്ടുള്ളവരുടെ വയ്ക്കണ. മാറ ഈ ഗിരിയുടെ കളി. 20,000. ഒരു 10 ഒരായിരം കൂടി പുറത്ത്. ചീട്ട് പുറത്ത് വീണത് എന്റെ കുറ്റമാണോ? 40 പോയടാ. ഇനി എത്രണ്ട് ബാക്കി? 10 ഇന്ന് കംപ്ലീറ്റ് പോക്ക. ആ ചീട്ട് കളിയിൽ അതൊക്കെ പതിവാ. വരും പോവും. ഇനി 10 ബാക്കിയില്ലേ, അതും പോട്ടെ. ഹമീദ, 25,000 അകത്ത് ധൈര്യം വെക്കിനിയെ. ഒരു 30 അകത്ത്, പുറത്ത് ഒരു 10. ഇതെന്തിനാ മൂക്കുപൊടിക്ക? 1,00,000. ചന്ദ്രഹാസൻ കുത്തുവാള എടുത്തോ? ചന്ദ്രഹാസൻ കുത്തുവാള എന്നാ വന്നത്? അതിപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. ഗിരി, വണ്ടിയുടെ താക്കോലോടെ എടുക്കടാ. ചീട്ടുണ്ടാക്കി തന്നെയല്ലേ വണ്ടി കിണ്ടിയല്ല. ചീട്ട് കൊണ്ടുപോയിക്കോട്ടെ. കളിക്കുമ്പോ ആണായിട്ട് കളിക്കണം. 98 ലൈലാൻഡ് നാഷണൽ പെർമിറ്റ് വെക്കടാ. ഇതിനു മീത അമ്മയുടെ മുലപ്പാല് കുടിച്ച ആമ്പിള്ളേരുണ്ടെങ്കിൽ വെക്ക്. മുലപ്പാല് കുടിച്ചിട്ടുണ്ട്, പക്ഷെ അത് അമ്മയുടെ അല്ല. 100,000. മുലപ്പാല് കുടിക്കണമെങ്കിൽ അത് അമ്മയുടെ മുലപ്പാല് തന്നെ. പുതിയ ലൈലൻഡ് വാങ്ങണമെന്നില്ല. പട്ടം കണക്കിന് പട്ടണം ചുറ്റണ പട്ടിണിക്കാലം. കാണാപ്പുറങ്ങളിൽ തട്ടിയും മുട്ടിയും തക്കിടി കാട്ടി. ഓരോ കിനാവുമായി കാട്ടിലും റോട്ടിലും കച്ചറ കൂട്ടി. ആരെ തിരഞ്ഞു നാം ഇത്തരം രംഗത്തിന് ഉത്തരം കണ്ടെത്തുമീ. സന്തോഷം കച്ചറും സന്തോഷം സന്തോഷം. ഇതാ ഡിസ്കവറി ഓഫ് ഇന്ത്യ, പ്രൈവറ്റ് ലിമിറ്റഡ് ആൻഡ് മൾട്ടി നാഷണൽ കൊളാബറേഷൻ.
ഞാൻ വിചാരിച്ചു നീ വീട്ടിൽ പോയി കല്യാണം കഴിച്ചു കൂടി. കല്യാണം കഴിച്ചു? ഞാനല്ല, സതീശൻ. എന്നിട്ട് എന്താ നീ എന്നോട് പറയാറുന്നേ? പെട്ടെന്നായിരുന്നു. ലവ്വാ, വലിയതോ വീട്ടിലെ പെണ്ണ. അവൾ ഇറങ്ങി വരണമെങ്കിൽ അവനൊരു മാരുതി കാർ വേണം. ആ പ്രേമം കൊള്ളാലോ. എന്നിട്ട് നീ കാർ വാങ്ങിക്കൊടുത്തോ? പിള്ളേരല്ലടാ വാങ്ങിക്കൊടുത്തു. മാരുതിക്ക് പകരം ഒരു സെന്റ് വാങ്ങി. അവള് സുഖമായിട്ട് ഇറങ്ങി വന്നു, കല്യാണം നടത്തി കൈ കൊടുത്തു. അത് കൊള്ളാം. മാധവിയെ ഒരു വിരുന്നാരുണ്ട് കേട്ടാ. ആ കൊണ്ടാട്ടിയെങ്കിൽ ഇരുക്ക. എപ്പടി സൗഖ്യമാ? സൗഖ്യം. മലയാളത്തില് പറഞ്ഞാ മതി. ആഹാ, നല്ല അസലായിട്ട് മലയാളം പറഞ്ഞോണ്ടല്ലോ. എടാ, ഞാൻ പോയ തക്ക നോക്കി നീ കല്യാണം കഴിച്ചു. കല്യാണത്തിലാണോ കാര്യം? അതെന്ന് വേണേലും കഴിക്കാലോ. നീ പ്രേമൻ ഇവിടെ ഇല്ല, അപ്പൊ എനിക്ക് കന്തിക്കൂട്ട് വേണ്ടടാ. അപ്പൊ നമ്മൾ ഇന്ന് പുറത്ത്. എന്തിനാ പുറത്ത്? നീ ഞങ്ങളുടെ കൂടെ കിടന്നോടാ. അല്ലേടി, പിന്നെ ഞങ്ങള് കൂടെ പുറപ്പോളാ. ഇവൻ ചെലപ്പോ നിന്റെ കൂടെ കിടന്നാൽ ഞാൻ ഒന്നും പറയില്ല. ചന്ദ്രേട്ട ചങ്ങയുടെ ചില നേരത്തെ പോവാൻ എനിക്ക് തീരെ പിടിക്കില്ല. ചന്ദ്രേട്ട പെങ്ങളെ കെട്ടിച്ചു കൊടുക്ക്. അതിന് സുധയുടെ കല്യാണം കഴിഞ്ഞു പോയില്ലേ? ഓ, കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ കെട്ടിച്ചു കൊടുക്കൂ. അവക്കും അവനും ഇഷ്ടമാണെ കെട്ടിച്ചു കൊടുക്കും. എന്താ വിരോധമുണ്ടോ? നല്ല എനിക്ക് കെട്ടിച്ചല്ലേ, മനസ്സിലായിക്കോളും. ഇപ്പോളെ കെട്ടിയാണല്ലോ. എന്താ സുന്ദരൻ, എന്ത് പറഞ്ഞാലും ഇളിക്കും. ശാവാം പട്ടി. എന്ത് ചെയ്യാനാടാ, പറ്റിപ്പോയില്ലേ. നീ വിഷമിക്കണ്ട, അവൾ നിനക്ക് കെട്ടിച്ചാരാ. ചന്ദ്രേട്ട സീരിയസ് ആയിട്ട് പറയാം. പിന്നല്ലാതെ ഇനിയും നടക്കൂ. പിന്നെ പക്ഷെ അടുത്ത ജന്മത്തില് അന്ന് നീ കുറച്ചുകൂടെ ബുദ്ധിയും ബോധമുള്ള ആളായിട്ട് ജനിക്കണം. പിന്നെ ഇത്ര തടിയും പാടില്ല, കുറച്ചുകൂടെ സൗന്ദര്യം. പുളിച്ച തെറിയാൻ പറയും. നോക്കി കണ്ട് കയറിടാ. ദേ വന്നു കൂട്ടുകാരൻ. ഈ ആളെ അറിയോ? അറിയില്ല. ആരാ? ഇതാണ് പറവട്ടാനിക്കാരൻ ഗോപാലൻ. ഓ, വലിയ ചീട്ടളിക്കാരൻ. അതെ ഗോപാല, ഭയങ്കര നിന്നെ പോലെ തന്നെ ചീട്ട് വന്ന് കേറും കയ്യില്. ഹലോ, കേട്ടിട്ടുണ്ട്? ഞാനും കേട്ടിട്ടുണ്ട്. ബോംബെയിലായിരുന്നു ഞാൻ. ആ മൂപ്പരൊരു ക്ലബ്ബ് തുടങ്ങാൻ പോവാ. ഷെയർ ആയിട്ട് തുടങ്ങിയാലോടാ. നമ്മള് രണ്ടാളും ഉണ്ടെങ്കിൽ കാശു വാരാ നമുക്ക്. അയ്യോ, ഞാനില്ല. ലോറി ബിസിനസ് തന്നെ നോക്കി നടത്താൻ സമയമില്ല. നിങ്ങൾ രണ്ടാളും കൂടെ തുടങ്ങി, ഞാൻ ഉടനെ കളിക്കാം. എന്താ പോരെ, പോട്ടടാ. ശരി, സന്ധ്യക്ക് മുമ്പേ തിരുനെൽവേലി. ഇത് നടക്കുന്നു തോന്നണില്ല. സാറില്ല, ഞാൻ വേറെ വഴി കണ്ടോളാം. നീ എവിടുന്നടാ? മറ്റേടത്തുനിന്ന്. എടാ വണ്ടി മാറ്റി, എനിക്ക് പോണം. ഒരു കാര്യം പറയാണ്ട്, എനിക്ക് സന്ധ്യക്ക് മുമ്പ് ചരക്കിറക്കാനുള്ളതാ. അതിനേക്കാ വലിയ ചരക്കിന്റെ കാര്യമാ ഞാൻ പറയാൻ പോണത്. ചന്ദ്രേട്ടൻ പറ ജോലി ഇല്ലേ, നമുക്ക് പോവാം. നീ പോടാ. അതീ പിള്ളേരെയൊക്കെ പാടില്ലാത്ത കാര്യ, നീ വന്നേ. അതെ, പിള്ളേര് പിള്ളേര് പറഞ്ഞ അത്രയ്ക്ക് അങ്ങോട്ട് കൊച്ചാക്കണ്ട. എടാ, നീ ചന്ദ്രൻ ഉദിച്ചു കണ്ടിട്ട്? പിന്നെ ഇതാ ഉദിച്ചു നിക്കല്ലടാ ചന്ദ്രൻ. അയ്യടാ, കുന്നത്ത് വെച്ച് വടക്ക് കണ്ടിട്ടുണ്ടാ. ചന്ദ്രക്കതിൽ കടഞ്ഞത് കണ്ടിട്ടുണ്ടാ. വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ കണ്ടിട്ടുണ്ടാ. നിനക്കെന്താടാ വട്ട് പിടിച്ചോ? ഒരു ഉരുള വെണ്ണ എടുത്ത് നിന്റെ കൈ തന്ന, നീ എന്ത് ചെയ്യും? അത് ഞാൻ നിന്റെ തൊള്ളയിലേക്ക് തിരിക്കും. ആദ്യം നീ വിഴുങ്ങും, അത് കഴിഞ്ഞ് ഞാൻ വിഴുങ്ങും. നമ്മളെ വാളയാർ ചെക്ക് പോസ്റ്റിലെ പാൻവാല രാജനുണ്ടല്ലോ,
അവന് നീ അറിയൂ? അറിയാം. ആ രാജനൊരു മോളുണ്ട്, കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. എന്നാ കാണ്, യുവഹൃദയങ്ങളിൽ ഒരു കാന്താരി മുളക് ഒടിച്ച് കുത്തിയ മാതിരി അവൾ ഇങ്ങനെ ഒരു ചിത്ര ചെലവത്ത പോലെ. अगर यही आदत रहेगा तो ये दान नहीं रहेगा, कोई मार के निकालेगा. मेरा जूता देखा, किस लिए पहना है मालूम? बस चलने के लिए नहीं, तुझ जैसे हरामियों को तोहफा देने के लिए. बीड़ी सिगरेट मुर्गा बान मेरा आज चला सुधा ना ഒരു 420 എടുക്കട്ടെ ഏട്ടാ. എന്താടി മൊത്തത്തി കൊടുക്കൂ? എന്തോ മുർക്കാൻ മൊത്തത്തി കൊടുക്കൂന്ന് ചോദിച്ചതാ. പിന്നെന്താ കൊടുക്കാല്ലോ, വേണോ? എന്റെ പൊന്നു ചേട്ടാ, രണ്ടു വേറെ കഴിയാൻ വേണ്ടിട്ട് ഒരു വേലത്തി പെട്ടി നോക്കി നടക്കണേ. ഇറച്ചി മുട്ടയും കോഴി ബിരിയാണി ഒന്നും വേണ്ട, അരി മേടിച്ചാ മതി, കറിയാക്കല്ലേ. ഒരു വേലത്തി ഗോൾഡ്. പ്രേമ, ഞാൻ പറഞ്ഞ സാധനം. പൂച്ച? പൂച്ചയല്ലടാ, പുലി. പുലിക്കുട്ടി. പുലിയോ? ഹലോ അണ്ണാച്ചി, തോക്കിനാ നല്ല പാൻ സാപ്പിട്ട് പോണേ, നല്ല ദമ്മ പോലെ. ഒന്ന് വേണമ്മ രണ്ടു വേണമ്മ. അന്റെ കിളിക്കൊണ്ട് കൊടു, വണ്ടിയിലൊക്കെ അത് തൂങ്ങാൻ മാറ്റി. എന്റെ തടിയ നല്ല പുളിച്ച തെറിയാൻ പറയും. മലയാളിയാ? തമിഴാന്ന് തോന്നി. ഒരു തമാശ പറഞ്ഞ ചേട്ടാ, ക്ഷമിക്ക്. നമ്മൾ ഏതായാലും മലയാളിയാണോ, തെലുങ്കത്തിയാണോ, ഹിന്ദിയാണോ, അല്ലെങ്കിൽ വല്ല കാട്ടുജാതിയാണോ? അച്ഛൻ മലയാളി, അമ്മ ഗുജറാത്തി. എടുക്കട്ടെ ഏട്ടാ. നിന്നെടുത്തോളാം. നീ എടുക്കണ്ട, അവൾ എടുക്കട്ടെ. ഒരു മൂന്നെണ്ണം, 120. മൂന്നെണ്ണത്തില് ഒന്ന് പൊതിയണോ? വേണ്ട, ഒന്നിവന്, ഒന്ന് എനിക്ക്, ഒന്ന് നിനക്ക്. എന്റെ വക. എനിക്കോ? എനിക്ക് വേണമെങ്കിൽ ഞാൻ തിന്നോളാം, അതിന് ചേട്ടന്റെ കാശ് മുടക്കണ്ട. അത് സാരല്ല, ഒരെണ്ണയെ വായിലിട്ട കുറച്ചുനേരം വായ നടന്നു കിട്ടുമല്ലോ. എന്ത് ചെയ്യാനാ ചേട്ടാ, വായിട്ട് അലച്ചാലേ ഒരു മുറുക്കാൻ വാങ്ങും. രണ്ട് മതി. ഈ വായിൽ മുറുക്കാൻ ചവച്ച് ഈ ചിരിയുടെ ഭംഗികളേണ്ട. ഒരു സത്യം പറഞ്ഞാൽ ഇത്ര ഗൗരവം എന്തിനാ? നല്ല ഭംഗിണ്ട് ട്ടാ. ദേ പയ്യൻ, തലയിരിക്കാൻ വാലാണ്. ഇവനെ വാലാട്ടുന്ന വർഗ. പോട്ടുക്കോ, ഇനി അധികം വർത്താനം പറയണ്ട. 10 രൂപ. എന്നടാ, ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് പോട്ടോളാ. പേരെന്താ? മുറുക്കാൻ നിന്നാ പോരെ, എന്തിനാ പേരറിയണേ? മുറുക്കാനും തിന്നാ, പേരും അറിയാം. പേര് പറയുന്നതിന് എന്താ? ഞാൻ ചന്ദ്രഹാസൻ, ഇവൻ പ്രേംകുമാർ. ഒരു കാര്യം ഒന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊറേ കാര്യം. ചേട്ടൻ പോയേട്ടാ. പേര് ഞാൻ പറയട്ടെ? പറയട്ടെ? ആ പറയ്. രുദ്രാണി. ഏ രുദ്രാണി ഒന്നുമല്ല, ഇന്ദ്രാണി. നല്ല പേര്. എന്താടി ഒരു ചിരിയും കളി? എന്താ എനിക്ക് ചിരിക്കാൻ പാടില്ലേ? ആ കിളിച്ചോ കിളിച്ചോ, പക്ഷേ ലോറിക്കാരോടാ അത് ഓർത്തോ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാ മതി. നിന്നെ അല്ല, നിന്റെ തന്തേനെ തല്ലണ്ട്. ദേന്റെ തന്തയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നെ ഈ ലോറിക്കാരുടെ ഇടയിലേക്ക് ഇറക്കി വിടരുന്ന. ഒരു 100 വട്ടം ഞാൻ കളവനോട് പറഞ്ഞതാ. അയാള് വിചാരിക്കണ്ടോ നീ ഏതെങ്കിലും ലോറിക്കാരന്റെ കാര്യത്തിൽ ഞാൻ കൂടെ പോയിക്കോളൂ? നടക്കില്ല, നീയേ എനിക്കുള്ളതാ. അത് നടക്കില്ല. ആഹാ, എന്നാ നിന്റെ തന്ത വീട് വെക്കാൻ വാങ്ങിയ 25,000 രൂപ ഇങ്ങോട്ട് വെക്കടി, എന്നിട്ട് വലിയ വർത്താനം പറ. മര്യാദക്ക് നിന്ന നിനക്ക് നിന്റെ അച്ഛനും നല്ലതാ. എടഞ്ഞാണ്ടല്ല ഈ സുതാരം, വെറും ചെറ്റയാ ചെറ്റ, അത് മറക്കണ്ട. എന്താ എന്റെ മോളുടെ മുഖം വല്ലാണ്ടിരിക്കണേ? ഏ ഒന്നുമില്ല അച്ഛാ, അച്ഛന്റെ കാലിന് വേദനയുണ്ട്. കുറവുണ്ട്, നേരു പറ്റി. 2 ദിവസം കഴിഞ്ഞാ നടക്കാം. ഭാഗ്യം. എന്റെ മോള് വെയില് കൊണ്ട് കറുത്തു. അത് അച്ഛന് തോന്നണ. അച്ഛന് സുഖാണോരെ, നമുക്ക് ചാവക്കാട് പപ്പനിയമ്മയുടെ വീട്ടിൽ പോയി നിന്നാലോ? വേണ്ട അച്ഛാ, അച്ഛന്റെ സ്വന്തം ചേട്ടന് പോലും നമ്മള് ചെല്ലണത് ഇഷ്ടമല്ല. പിന്നെയാണ് അമ്മയുടെ വീട്, നമ്മൾ ആർക്കും ഭാരമുണ്ട. എനിക്കിപ്പോ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, ആ സുധാകരന്റെ 25,000 രൂപ തിരിച്ചു കൊടുക്കണം, പിന്നെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. ആരുമില്ലേ ഇവിടെ? ആരെ ഈ സമയത്ത്? ഞാനൊരിത്തിരി ദൂരേന്ന് വരിക. നമ്മുടെ ലോട്ടറി ഏജന്റ് കബീറിന്റെ വീട് ഏതാ? ആരാ മോളെ? ലോട്ടറി ഏജന്റ് കബീറിന്റെ വീട് തിരക്കിയ ഒരാള്. ആ നിങ്ങളെ വീടായത്? അത് കൊള്ളാം. എന്നിട്ട് എന്നെ അറിയില്ല? കണ്ടിട്ടുണ്ട്, കബീറിന്റെ വീട് ഇവിടെ അടുത്തല്ലോ, ആറ്റോ ചെക്ക് പോസ്റ്റിന്റെ പിന്നിലാ. എന്നിട്ട് ആരോ പറഞ്ഞു ഇവിടെയാണെന്ന്?
മോളെ ഒരു ഗ്ലാസ് വെള്ളം തരൂ. മോളെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക. ഇരിക്കേ ഇരിക്കേ. ഇരിക്കണില്ല, അവനെ കണ്ടിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു. മോളാ? ആ ഒറ്റ മോളേ ഉള്ളൂ. നിങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ? അതെ. അപ്പൊ ചേട്ടന്റെ ഭാര്യയോ? അവള് മരിച്ചുപോയി. എങ്ങനെ? ആ കാര്യമൊക്കെ പറയാണ്ടിരിക്കപ്പേതം. ഗുജറാത്തിൽ കലാപുണ്ടായിരുന്നു. ഒരു കൂട്ടർ കത്തിയും കട്ടാരായിട്ട് വന്നു, വീണ് തീ വെച്ചു. അവളെ തീപ്പെട്ടു. എന്റെ കയ്യുണ്ട് കഷ്ടം. ഈ മനുഷ്യന്മാർക്ക് എന്താ, സ്നേഹിച്ച് ജീവിക്കാണ്ട് വെട്ടും കുത്തും തീവെപ്പും. അല്ല ഇവിടെ എങ്ങനെ വന്ന് വിട്ടു? ആ അത് പിന്നെ മോളുടെ അമ്മ അവിടുത്തുകാരി. ഞങ്ങളെ സ്നേഹിച്ചു കൂടിയ അവിടെ ഞങ്ങക്ക് ചെറിയ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം പോയി. അവള് കത്തിക്കരിഞ്ഞ് നാട്ടിൽ ജീവിക്കണ്ടെന്ന് തോന്നി, വിട്ടു. ഒരു ലോറിക്കാരനാ നാട്ടിലെത്തിച്ച. ഇവിടെ നാട്? നാട് ഗുരുവായൂര. ചെറുപ്പത്തിലേ നാട് വിട്ടതാ. 10-25 വർഷമായി. തിരിച്ചു വന്നത് ആർക്കും ഇഷ്ടായില്ല. വെള്ളം അങ്ങനെ വളയാറ് ഒന്ന്. അച്ഛൻ എന്തിനാ ഈ പഴമുരാണം പറഞ്ഞോണ്ടിരിക്കണേ? അങ്ങേർക്ക് പോണ്ടല്ലേ? സാരമില്ലെന്നേ. ഞങ്ങക്ക് സാരമുണ്ട്, അച്ഛന് സുഖമില്ലാണ്ടിരിക്കുക. മോളും മിടുക്കിയാട്ടാ, മിടുമിടുക്കി. എന്താ പേര്? നിങ്ങൾ കബീറിനെ അന്വേഷിച്ചു വന്നാണോ അതോ എന്റെ പേര് നാളോ അറിയാൻ വന്നോ? ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ പരിചയപ്പെടുന്നേ? രാത്രിയാണോ പരിചയപ്പെടാൻ വരണേ? നിങ്ങൾ പോണം. അതെ, ലോറിപ്പേട്ട കിടന്ന് ചിരിച്ചു കളിക്കുമ്പോ ഓർക്കണം. എന്താ സുധാകര, നിന്റെ വീട് ഇവിടെ? ഇത് എന്റെ ഒരു വീടാ. അല്ല ഗിരി എന്താ ഇവിടെ? അത് നിന്നോട് പറയണം. വെറുതെ കയറി ഒട്ടണ്ട, ശരീരം ചീത്തയാവും. വിടറാ വിടറാ, ശരീരത്തിന് വിടറാ. എവനോട് താരാ? നിന്റെ അച്ഛൻ, നിന്റെ തന്ത. നായിന്റെ മോനെ വേറെ. അയാൾ എന്ത് പോയി? അച്ഛൻ ഇങ്ങോട്ട് വന്നേ. ഇന്നലെ ഗിരിയണ് ഒരാളെ തുടക്കി. അവര് വണ്ടിയിലെ ഗ്ലാസും തല്ലി പൊട്ടിച്ചു. ഗിരിയണ്ണ തല്ലി തവിട് കൂടിയാക്കി. അകത്തുണ്ട്. മോങ്ങാത പറട പട്ടി. ആരാ നിന്റെ ദേഹത്തോട്ട്? ആരാ നമ്മുടെ വണ്ടി തൊട്ട്? വാളയാറുള്ള സുധാകര. നീയാണോ സുധാകരൻ? എന്റെ കൂടപ്പുറപ്പിനെ കൈവച്ച നീയാണോ? ഞാനാ. അസമയത്ത് എന്റെ പെണ്ണിന്റെ വീട്ടിൽ കയറിയ. കൈവയ്ക്കല്ല, കൊല്ലും. നിന്റെ പെണ്ണോ? നീ കെട്ടിയ പെണ്ണൊന്നും അല്ലല്ലോ. ഞാൻ അവളുടെ വീട്ടിൽ കയറും, വേണ്ടി വന്ന അവളെ അവിടുന്ന് പൊക്കും. നീ എന്തു ചെയ്യും? നീ ആണാണെങ്കി അവളൊന്നും തൊടും. അവിടെയുണ്ട് അവള്. എനിക്കറിയാം ഇത് വലിയ പുലിവാലാവുന്നു. നിങ്ങൾ സമാധാനിക്കരായിട്ടാ, മറ്റവനെ പോലെ അല്ല ഇവൻ. ഈ ചന്ദ്രനെ, ഇവൻ ആൾ ഇത്തിരി മര്യാദ ഉള്ളവനാ. അതുകൊണ്ട് എന്താ കാര്യം? സുധാകരൻ ഇനി വെറുതെ എനിക്ക് തോന്നുന്നു.
ഒരു രക്ഷയും ചെയ്തിട്ടില്ല നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം ചന്ദ്ര രാജേട്ടനും മോളും മഹാപാവങ്ങളാ നീയായിട്ടൊരു പെണ്ണിന് മാനക്കേടുണ്ടാക്കരുത് പറഞ്ഞ വാശിപ്പുറത്ത ഞാൻ ഈ കുട്ടിയുടെ കൈ പിടിക്കാൻ നോക്കിയത് അതിന് എന്നോട് ക്ഷമിച്ചേക്ക് നിങ്ങൾ വാശിയും വൈരാഗ്യമൊക്കെ തീർത്തു പോവും പിന്നെ ഞാനും എന്റെ മോളെ അനുഭവിക്കണം അറിയോ അതിന് ഞാൻ ഇടവരത്തില്ല നിങ്ങളുടെ അവസ്ഥയോട് ആളുകൾ പറഞ്ഞു കേട്ടു നിങ്ങളുടെ മോളെ എനിക്ക് തരാൻ വിരോധമുണ്ടോ എന്താ വിരോധമുണ്ടോ ഇതും വാശിപ്പുറത്താണോ അല്ലെങ്കിൽ സഹതാപം രണ്ടും അല്ല എനിക്ക് ഇഷ്ടമായതുകൊണ്ട് എന്റെ കാര്യങ്ങള് രാജേട്ട നിങ്ങളുടെ ഭാഗ്യ സംശയിക്കേ വേണ്ട സുധാകരൻ സമ്മതിക്കില്ല ഒരു 25,000 രൂപയ്ക്ക് അവൻ ഞാൻ കടക്കാരനാ 25,000 പകരം 50,000 കൊടുക്കാവുന്നു ഇതും വാശിപ്പുറത്ത് പറയണല്ല എന്നെ വിശ്വാസമാണെങ്കിൽ ഞാൻ വിളിച്ചാ വരുമെങ്കിൽ കൊണ്ടുപോവാൻ ഞാൻ തയ്യാറാണ് ഇപ്പോ ഈ നിമിഷം ചന്ദ്ര അമ്മായി അവരിങ്ങനെ പുറത്തെടുത്താതെ ഈ വിളക്കിൽ ഒരു തിരിട്ട് കൈ പിടിച്ചകത്തേക്കേറ്റേ ബാക്കി ആരൊക്കെ പിന്നെ ജാതിയോ മതോ കുടുംബം ഒന്നും ഞാൻ നോക്കണില്ല സന്തോഷത്തോടെ സ്വീകരിച്ചേനെ പക്ഷെ ഇതേതോ തെരുവീന്നോ ആരമ്മയോട് പറഞ്ഞേ പിന്നെ എവിടുന്നാടാ ലോറി പേട്ടെന്നോ അല്ലെങ്കിൽ വല്ല വ്യഭിചാരശാലെന്നോ അല്ലെങ്കിൽ പറയണാ പിന്നെ എവിടുന്നാ വാളയാർ ഞാനറിയാത്ത സ്ഥലമൊന്നല്ല ഇങ്ങനെ ഒരുപാടല്ലോ ഉണ്ട് അവിടെ കഥകളൊക്കെ എനിക്കറിയാം നീ ഇനി കഥ ഉണ്ടാക്കണ്ട കഥ ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം വേണമെങ്കിൽ നിന്റെ ഭാര്യനെ കുറിച്ച് ഒരു 100 കഥ ഞാൻ ഉണ്ടാക്കി തരാം കണ്ടോ മോനെ പേടിപ്പിക്കല്ലേ ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട വണ്ടിപ്പണി ചെയ്യണനാ ഇട്ടിച്ചെന്റെ പിന്നെ നിന്റെ വീടൊന്നും പറയണ്ട ചന്ദ്രേട്ടൻ ചോര നീരാക്കിണ്ടാക്കിയ വീടാ അത് ഓർത്തോ അമ്മ എന്താ തീരുമാനിച്ചേക്കണേ എന്തൊക്കെയായാലും അവൻ കിട്ടിയ പെണ്ണല്ലേ സ്വീകരിക്കേണ്ടി പറ്റൂ സ്വീകരിച്ചോ പക്ഷെ ആ നിമിഷം ഞാൻ രാജീവ് ഇവിടെ ഇറങ്ങും സുധ എങ്ങോട്ട് വരാൻ പോകില്ല സമൂഹത്തിൽ ഞങ്ങൾക്കൊക്കെ ഒരു നിലയും വിലയുണ്ട് അതമ്മ മറക്കണ്ട വാ പോവാം ആ പോവാന്ന് തന്നെ പറഞ്ഞേ എന്തേ എന്റെ വീട് ചെറുതാ അവിടെ വന്ന് താമസിക്കാൻ വരുമോ നീ ചൂടാവണ്ട് കാര്യം പറ കാര്യം വേറൊന്നുമല്ല ഏട്ടൻ കല്യാണം കഴിച്ചല്ലോ ഞങ്ങളൊന്നും അറിയിക്കാതിരുന്നല്ലോ ഒന്നും ഞങ്ങൾക്ക് വിഷമമില്ല അത് ഏട്ടന്റെ ഇഷ്ടം ഇവിടെ അമ്മയുണ്ട് എന്റെ ഭാര്യയുണ്ട് പിന്നെ സുധയും ഭർത്താവും വരും അവരുടെ ബന്ധുക്കൾ വരും സരോജിനെത്തി വരും അവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടാവും അവർക്കൊക്കെ എങ്ങനെയാണ് ഞങ്ങൾ ഒരു ബുദ്ധിമുട്ട് അത് ഏട്ടൻ അറിയാലോ ഇവരുടെ മുന്നിൽ വെച്ച് പച്ചയായിട്ട് പറയണോ എനിക്കറിയില്ല തെരുവിന്നൊരു തേവടി പൂജയായി കെട്ടിക്കൊണ്ടു വന്ന മാനക്കേടുണ്ടാവില്ല സാർമാർക്ക് വായത്തിന് മൂത്താണെങ്കിലും ഞാൻ അക്ഷരം വേണ്ടി അടിച്ചിന്റെ പല്ലി ഞാൻ തറപ്പിക്കും പുറത്തേക്ക് പോ ഞങ്ങളാരും പറയണതല്ല നാട്ടുകാർ പറയണതാ പറഞ്ഞോട്ടെ ഇവള് പട്ടിയോ പൂച്ചയോ ആരോ ആയിക്കോട്ടെ എന്റെ പെണ്ണ നിന്റെ ഏട്ടത്തിയ രാജിയെ പോലെ ഇവക്കും ഇല്ലടാ ഇവിടെ ഒരു സ്ഥാനം ഞാൻ പറയുമ്പോ വിഷമം തോന്നരുത് എനിക്ക് ഈ നാട്ടിൽ ഇപ്പൊ ഒരു നിലയും വിലയുണ്ട് ഇത്രയും നാളും ഏട്ടനെ കുറിച്ച് പലരും പലതും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അത് കേട്ടില്ല എന്നടിച്ചു അതുപോലെ അല്ലേ ഇത് ഞങ്ങൾക്ക് ഇവിടെ തലപൊക്കി നടക്കണം ശരിയാ മോനെ ഏട്ടന ഒന്നും ആലോചിച്ചില്ല നിങ്ങളൊക്കെ വളർന്നു പഠിപ്പുണ്ട് പദവിയുണ്ട് ഏട്ടൻ ഏട്ടൻ ഒന്നും ആലോചിച്ചില്ല എന്നെ തിരിച്ചുകൊണ്ട് വിട്ടാ മതി എങ്ങോട്ട് ഞാൻ പോയിക്കോളാം തിരിച്ചുകൊണ്ട് വിടാനല്ല നിന്നെ വിളിച്ചോണ്ട് വന്ന് ഈ ലോകം വീണ് നിർത്തോട്ടെ ഞാനുണ്ട് നിനക്ക് അമ്മ അമ്മയ്ക്ക് മാനക്കേട് കാണും അമ്മ ഇതെന്ത് തീരുമാനിച്ചിട്ടാ അമ്മ ഈ നിമിഷം ഞങ്ങൾ ഇവിടെ ഇറങ്ങും സുധേ പിന്നെ ഇങ്ങോട്ട് വരുന്ന വിചാരിക്കണ്ട ആരും വേണ്ട എനിക്കിത് മോ മാത്രം മതി അമ്മയുടെ മനസ്സ് മാത്രമായി ഞങ്ങൾക്ക് അമ്മയാ പറയണത് മോളിത് പിടിക്ക എന്നിട്ട് വലതുകാരി വെച്ച് കയറുക അച്ഛനെ കേടാന്ന് വിചാരിക്കരുത്
അമ്മയില്ലാത്ത കുട്ടിയാ ഞാൻ. ഇപ്പോ എനിക്ക് അമ്മയുണ്ട്. അമ്മേന്റെ മോളെ എന്ന് വിളിച്ചില്ലേ, അത് മതി എനിക്ക്. എവിടെയാണെങ്കിലും ഞങ്ങൾ അമ്മയുടെ കൂടെയുണ്ട്. ഇവളെ വീട്ടിൽ കയറിയാ അമ്മയുടെ മൂന്ന് മക്കളും അമ്മയെ വിട്ടു പോവും. അത് പാടില്ല. എല്ലാവരും ഉണ്ടാവണം അമ്മയ്ക്ക്. എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഉണ്ടാവും. അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചാ മതി. സന്തോഷമായി. ഇനി ഞങ്ങൾ പോട്ടെ. ഈ അമ്മ എത്ര ഭാഗ്യം കെട്ടവളായി പോയല്ലോ. പൊട്ടടാ, നിങ്ങൾ ആരും ഒരു വേദനയോ വിഷമോ അപമാനോ ഒന്നും സഹിക്കരുന്ന് കരുതിയാ ഏട്ടനീ പെടാപ്പാടെല്ലാം പെട്ടത്. അതിനാ ഈ ചീട്ടുകളിക്കാരനും തെമ്മാടി ഏട്ടൊക്കെ ജീവിച്ചത്. പത്ത് പേര് കത്തിയും കടാരായിട്ട് വന്നാ ഏട്ടൻ ഒറ്റയ്ക്ക് നിൽക്കും. പതറില്ല. പക്ഷേ നിന്റെ വാക്കുകളുടെ മുന്നില് ഏട്ടൻ തോറ്റുപോയി. കരിവേപ്പില ചന്ദ്രഹാസം വെറും കരിവേപ്പില. സാരല്ല, തീയിൽ മുളച്ചത് വെയിലത്ത് പാടില്ല. വിഷമിക്കൊന്നും വേണ്ട, സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. വീടില്ലെങ്കിൽ വേണ്ട, നമുക്ക് ആപ്പീസ് ഉണ്ട്, അവിടെ താമസിക്കാൻ. അല്ലെങ്കിൽ ഹോട്ടലിൽ താമസിക്കാൻ. എന്താ എന്താ ഒന്നും മിണ്ടാത്ത? സന്തോഷം കൊണ്ടാ? ആ സന്തോഷമായിരിക്കണം. ഇന്നെനിക്ക് സന്തോഷത്തിന്റെ ദിവസമല്ലേ. കേട്ടതും അനുഭവിച്ചൊക്കെ സന്തോഷം. ഈ കാണുന്ന അതിനേക്കാൾ സന്തോഷം. നടക്കട്ടെ. ഞാൻ കുടിക്കണോണ്ടാ? മനസ്സിന്റെ വിഷമം കൊണ്ടാ. മനസ്സിന് സന്തോഷം വന്നാലോ അപ്പോഴും കുടിക്കും. നിങ്ങക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും കുടിക്കണം. ഇതല്ല വേറെ എന്തൊക്കെയുണ്ട് കൂടെ? കൊലചതി ഇളം നീ ചെയ്തേ. കൊലചതി ഇങ്ങനെയാണോ നിന്റെ കല്യാണം നടത്തണേ? പറ്റിപ്പോയി. പാവം, നല്ല തങ്കക്കുടം പോലും ഇരിക്കുന്ന പെണ്ണിന് ഒരു തരി സ്വർണം പോലും ഇല്ലാതെ. ഞാൻ അങ്ങനൊന്നും ആലോചിച്ചല്ലോ പോയത്. എടാ, എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എവിടെ സ്വർണത്തിൽ കുളിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നല്ലോടാ ഞാൻ. സാരമില്ല, ഇപ്പൊ ഒരു കട ഞാൻ തുറപ്പിച്ച് വാങ്ങിയതാ. കിട്ടും, നല്ല ഭംഗിയുണ്ടാവും. വാങ്ങിക്കോ. കലമില്ലാന്ന് ചിലച്ചിരുന്ന നാക്കൊക്കെ എവിടെ പോയി? നീ തന്നെ ഇട്ട് കൊടുക്ക്. എന്നിട്ട് കള്ളം കുടിച്ചിരിക്കാതെ കാര്യങ്ങൾ നോക്ക്. ഇന്ന് ആദ്യരാത്രിയാ, കലക്ക് സന്തോഷായടാ, ഭയങ്കര സന്തോഷമായി. ഗിരിയേട്ടം പോട്ടെ മോളെ, ഗിരിയേട്ട സ്വർഗത്തിലെ കട്ടറും ആവണില്ല. അടിച്ച് പൊളിക്ക്, പൊളിക്കടാ. എന്റെ കൂട്ടുകാരനാ, കൂട്ടുകാരനല്ല കൂടപ്പുറപ്പാ, എന്നെ ജീവന. അയാളെയും കണ്ടിട്ടുണ്ട്. അവൻ ആളിത്തിരി രസികനാ. എന്നാ ഇതിട്ടോ. എനിക്ക് സ്വർണത്തോടത്തെ ഭ്രമമില്ല. എന്നാലൊരു മാലയെങ്കിലും വേണമല്ലോ. ഞാനത് മറന്നു. ഇത് മാത്രല്ല, പലതും മറന്നു. വിളിച്ചപ്പോ കൂടെ ഇറങ്ങി വന്നത് നിങ്ങളൊരു നല്ല ആളാണെന്ന് എനിക്ക് തോന്നിയിട്ട. പക്ഷെ എനിക്ക് പേരുണ്ട്. എന്തിന്? എന്തെങ്കിലും ഒരിക്കലും ഏതെങ്കിലും ഒരു ലോറിക്കാരന്റെ കൈ ചെന്നപ്പെടും എന്റെ ജീവിതം എനിക്ക് പേടിയുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ പെട്ടിരിക്കുകയാണ്. ഇന്ദ്ര എന്താ ഇങ്ങനെയൊക്കെ പറയണേ? നിന്നെ കണ്ടാന്ന് നീ എന്റെ മനസ്സിൽ കയറി. ശരിക്കും നിന്നെ ഒരാലോചനയായിട്ട് വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവരണം വിചാരിച്ചത്. നടന്നെങ്ങനെ? നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കും. എല്ലാ പെണ്ണിന്റെ മനസ്സിലും കല്യാണത്തെ കുറിച്ചും കെട്ടുന്ന പുരുഷനെ കുറിച്ചും ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയാം. എന്തൊക്കെയാ മനസ്സിൽ? പറ.
എന്നെ സ്നേഹിക്കണം, മനസ്സിലാക്കണം. എനിക്കൊരു കൊച്ചു വീട് വേണം, പിന്നെ കഴുത്തിലൊരു താലി, സിന്ദൂരം വേണം, അതിന്റെ നിറയിൽ എന്തോ ഉണ്ടാവണം. അങ്ങനെ ജീവിതത്തിൽ ചെയ്യാത്ത എന്തെന്ന് ചോദിച്ചാ ഒന്നുമില്ല. കൊലപാതകം ഒഴിച്ച് വേറെ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും എനിക്ക് വേണ്ടി അറിഞ്ഞില്ല. ഏത് തെറ്റ് ചെയ്യുമ്പോഴും നമ്മളൊരു ന്യായം കാണും അല്ലേ? അമ്മയ്ക്ക് വേണ്ടി, അനുജന് വേണ്ടി, അനുജത്തിക്ക് വേണ്ടി ഈ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെയൊക്കെ ഫലം അവരനുഭവിക്കൂ. അത് ചെയ്യണവര് തന്നെ അനുഭവിക്കണം. എന്ന് വെച്ചാ ആരനുഭവിക്കണ്ടേ? ഞാൻ അനുഭവിക്കണം, കൂടെ ഞാനും നമുക്കുണ്ടാകുന്ന കുട്ടികളും അനുഭവിക്കണം അല്ലേ? വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഈ കൊമ്പനെ എനിക്ക് വേണം. ഈ കൊമ്പ് മുറിച്ചിട്ട് ഇത് താഴ്ത്തി വെക്കണ എത്ര ഭാഷയെ പറയണു. അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്,
ഓരോരോ ജന്മത്തിൽ ഓരോരുത്തർക്ക് ഓരോരുത്തരെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അവരെന്തെങ്കിലും കണ്ടുമുട്ടും, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലെങ്ങാണ്ട് ജനിച്ച ഈ മുള്ളാണി പത്രിപ്പാലക്കാരൻ ചന്ദ്രഹാസന്റെ ചങ്കില് ഇങ്ങനെ വന്നിറക്കുക. ചന്ദ്രനെ ഞാൻ ജീവിക്കാൻ പോകുന്നു, നമുക്കിനി ആരും വേണ്ട, എനിക്ക് നീയും നിനക്ക് ഞാനും. ഒരു ഭാര്യയും ഭർത്താവും താമസിക്കുന്ന വീടാ ഇവിടെ കേറി വരുന്ന ചില മര്യാദ വേണം. കാണാത്താ ഏയ് സത്യേട്ടൻ ലേച്ചി, ഞാൻ വെറുതെ പറഞ്ഞതാ. ചന്ദ്രേട്ടൻ ഒരു പെണ്ണിന്റെ മുഖത്തോട് നോക്കിയിട്ടില്ല അല്ലേ? നോക്കിയിട്ടുണ്ട്, ഒരു പെണ്ണല്ല ഒരുപാട് പെണ്ണുങ്ങളെ. പക്ഷെ ഇനി അതുണ്ടാവില്ല, ഞാൻ സമ്മതിക്കില്ല. വിജയ 24,800 അവനോടാ ഇപ്പൊ വരും. ലോഡ് കയറ്റിയോ? ലോഡ് രാവിലെ കയറ്റി. വന്ന് വന്ന് നിന്റെ മച്ചാൻ ഇപ്പൊ വണ്ടിയും കിണ്ടിയും പണിയും തുണിയൊന്നും വേണ്ടതായ പുതുമോടികളല്ലേ, കലക്കട്ടെന്നേ. കലക്കി കലക്കി കലങ്ങാതിരുന്നാ മതി. ഇനി ഗിരിസാറിന് വേണം ഒരു പെണ്ണ്. എല്ലാ പെണ്ണുങ്ങളും നമ്മുടെ അല്ലടാ, പിന്നെ എനിക്ക് മാത്രമായിട്ട് എന്തിനാ മോനെ ഒരു പെണ്ണ്? ചന്ദ്രേട്ടൻ വന്നല്ലോ. വന്നോ? എന്താണ്, എനിക്കിട്ടാണെന്ന് തോന്നുന്നൊരു താങ് ഇവിടെ നടക്കുന്നുണ്ടല്ലോ. നീ ആകെ അങ്ങോട്ട് കുതിർന്നിട്ടുണ്ടല്ലോടാ. വണ്ടി ലോഡ് കയറ്റി കിടക്ക, നീ പോണില്ലേ? ശരിക്കും പറഞ്ഞാ പോവാൻ തോന്നണില്ല. ഞാൻ ഇനി ആപ്പീസ് കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ അങ്ങ് കൂടിയാലോ. ഇതാണ് ഉണ്ട കാണാത്തവൻ, ഉണ്ട കണ്ട. അപ്പൊ കണ്ട ഉണ്ട വൈകുണ്ട. ഇത് വെറും കണ്ട ഉണ്ട അല്ലടാ, കാണാത്തൊരുണ്ടാ. എന്താ സ്വർണം കൊണ്ടുണ്ടാക്കിയതാ? അതിവന് പറഞ്ഞാ മനസ്സിലാവില്ല അല്ലേ വിജയ? ഇടാ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുമ്പോഴേ ഇതുവരെ കണ്ട ഉണ്ട് എന്നല്ല ആ ഉണ്ട എന്ന് മനസ്സിലാവുക. ഓ, ഇവൻ ഇങ്ങനെ വാങ്ങി പോകുന്ന ഞാൻ വിചാരിച്ചില്ല ഏട്ടാ. കുറച്ച് ദിവസം കൊണ്ട് അവൻ ഏതാണ്ട് ആനയ്ക്കൊക്കെ ചങ്ങലിട്ടതുപോലെയായി. ശരിയായിരിക്കാം, പക്ഷെ അത് അതൊരു സ്നേഹത്തിന്റെ ചങ്ങലയാ. അനുഭവിക്കുമ്പോഴേ അതിന്റെ സുഖം അറിയും. അതെ അതെ, അതൊക്കെ എനിക്ക് മനസ്സിലാവും. വാ പോവാം. ആ നീ സൂക്ഷിക്ക്, എടാ അവരെ സൂക്ഷിച്ചോളണം, അവരെ ഒളിഞ്ഞു. കൊറച്ചു നേരമായി ഞാൻ നിന്റെ അടിയും തോടൊക്കെ ഒന്ന് കാണുകയല്ലായിരുന്നു. ചന്ദ്രനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും നല്ല പെണ്ണ് വീട്ടിൽ ഇരിക്കുമ്പോ പണിക്ക് പോവാൻ തോന്നുന്നു. ഗിരിയേട്ടൻ ചന്ദ്രേട്ടൻ ഉള്ളപ്പോ എനിക്ക് ഇവിടുത്തെ ജോലിയുണ്ട്. നീ അടിച്ചോടി, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നോണ്ട് എന്താ? അതിനിപ്പോ ചന്ദ്രൻ ഒന്നും പറയാൻ പോണില്ല. ഞങ്ങൾ ഒരു മനസ്സുള്ളവരാ, ഒരു പായയിൽ ഉറങ്ങി ഒരു പാത്രത്തിൽ നിന്നവരാ. വഴിമാറ, വഴിമാറ, എനിക്ക് അങ്ങോട്ട് പോണം. നീ പൊയ്ക്കോടി, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരു മണമുണ്ട് കേട്ടോ നിനക്ക്. ഗിരിയൻ എന്നെ ഇവിടെ ഉണ്ടോ? അകത്തുണ്ട്. നിനക്ക് എത്ര ആള് വേണോടി? ചന്ദ്രനെ മാത്രം പോറാ നിനക്ക്? അനാവശ്യം പറയരുത്. എന്റെ പുരുഷന് അകത്തിന് കയറ്റി വെച്ചിരിക്കുന്നത് എന്റെ ആവശ്യത്തിനാടി? എന്റെ പുരുഷനെ ആരും ക്ഷണിച്ചോണ്ട് വന്നല്ല, അത് വന്നു കയറിയതാ. വന്നു കയറി ഏതാണ് ഇനി പായ വെച്ച് കൊടുക്കോടി. എന്റെ വീട്ടിൽ തോന്നിയാസം പറഞ്ഞു ഒന്നുകൂടി കൊടുക്കാവളുടെ കാരണത്ത് നായിന്റെ മോള് ചവിട്ടന്റെ ഭാവിനാൻ നടക്കും. ഞാനും പോലെ പല ഇടപാടുകളും ഉണ്ടാവും, അത് നടക്കുന്നൊരു ഇഷ്ടം. കല്യാണം കളിക്കാണ് പറഞ്ഞ് എന്റെ കൊല്ലം കൂടെ നടന്നിട്ട് എന്നെ വഴിയാതാറാക്കി നിങ്ങൾ ഇവളോടെ കൂടെ പോയാൽ നിങ്ങളെ മുന്നിട്ട് കിടന്നാൽ സാവോ? നീ ഇപ്പോഴേ ചത്തോ, ഇവള് ചാവണം ഒന്ന് കാണട്ടെ. ഒരു ചൂലുകൊണ്ട് നീ എന്നെ നിർത്തോ? ഞാനാ നിന്റെ കാര്യം ആദ്യം അവനോട് പറഞ്ഞത്. നിന്നെ തുടർന്ന് ആദ്യം ഞാൻ ജനിച്ചാടി. ഓ പിന്നെ ലോറിക്കാരുടെ ജീവിച്ചവളാ, വലിയ പാതി പറഞ്ഞു. എന്നെ ഉപേക്ഷിക്കരുത്, ഓടി. ഇന്നത്തോളം കഴിഞ്ഞു നീ ഞാനായിട്ടുള്ള ബന്ധം. ആ എന്താ മനി, കുഴപ്പമൊന്നുമില്ല. ഈ ടയർ കട്ടയറായി. ആ ചെയ്തോളെ. ഈ കാശും കണക്ക് ഓഫീസിൽ കൊടുക്ക, എന്നിട്ട് സുഖമായിട്ടൊന്ന് കുളിക്ക്, എന്നിട്ട് കിടന്നുറങ്ങ. ഉണ്ണാറമ്പ് വീട്ടിലേക്ക്. ഞാനിപ്പോ കൂടെ അവിടെ ഉണ്ടല്ലോ കുളിമുറി കട്ടിലൊക്കെ. അത് വേണ്ട, നീ ഇവിടുത്തെ കുളിമുറി കുളിച്ച് ഇവിടുത്തെ കട്ടിൽ കിടന്നുറങ്ങിയാ. ഞാൻ വീട്ടിലേക്ക് വന്ന പ്രശ്നം
നിന്റെ കണ്ണ് ശരിയല്ല. നിന്റെ കണ്ണിന് എന്താ കുഴപ്പം? നിന്റെ കണ്ണിന് ഒട്ടും വകതിരിവില്ല. അത് വേണ്ടാത്തടത്ത് കയറി നോക്കും. എപ്പോ? എപ്പോഴും. കല്യാണം കഴിഞ്ഞ പിന്നെ ചന്ദ്രേട്ടൻ എന്നോട് ഒരു സ്നേഹമില്ല. നിന്നെ സ്നേഹിക്കാം. എന്റെ ഇടത് വശത്ത് ഇന്ദ്രൻ, വലത് വശത്ത് നിന്നെ കിടത്താം. പോരെ. അയ്യോ. പങ്കുവെക്കാനാണോ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്? പങ്കുവെക്കാൻ? അതെ, എനിക്കറിയണം. ഗിരിയോട് വന്നിരുന്നു. അപ്പൊ മനസ്സിലായി കാര്യം. പറ എന്താ ഉണ്ടായത്? അങ്ങനെ സമ്മതിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം എനിക്കറിയണം. അയാൾ അങ്ങനെ പറഞ്ഞു. അവൻ എത്തി. നീതെപ്പോ എത്തി? നമ്മുടെ ഗോപാലൻ കുട്ടി വന്നിട്ടുണ്ട്, പറവട്ടാനിക്കാരൻ. ഞങ്ങള് ചുമ്മാ ഒന്ന് കൂടി. അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഇല്ല. എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ കൊന്നു. നിന്റെ കയ്യിൽ നിന്ന് മരിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷേ നമ്മളെ തെറ്റരുത്. ഇങ്ങനെ പോയി നമ്മൾ തെറ്റേണ്ടി വരും. എന്നെ തെറ്റിദ്ധരിക്കരുത്. നീ എന്റെ കൂടുംബറമ്പാടാ. നിന്റെ പെണ്ണ് എന്റെ പെങ്ങളാ. എനിക്ക് എന്റെ സ്വന്തം പെങ്ങളാടാ. മതി കള്ളക്കരച്ചിൽ. ഇനി മേലാ എന്റെ വീട്ടിൽ വരരുത്. വരില്ല. നീ പറയാണ്ട് നിന്റെ മുറ്റത്ത് ഞാൻ ചവിട്ടില്ല. ഓരെ ഒരു പെണ്ണ് വന്നപ്പോ നിനക്ക് ഞാൻ ചീത്ത. വെറുതെ അവളെ കുറ്റം പറയണ്ട. പിന്നെ എന്താ പഴയ പോലെ ഒരു കാര്യത്തിന് എന്റെ കൂടെ കൂടാതെ? അതൊരു കുടുംബമാകുമ്പോ നിനക്ക് മനസ്സിലാവും. എടാ ഗോപാലിനോട് ഒരു വാക്ക് വേണ്ടിട്ട് പോടാ. എന്തിന്? അവരിപ്പോ നാഗ്പൂര് വലിയൊരു ക്ലബ്ബില്ല. കളി എന്ന് വെച്ചാൽ അവിടെ ആശരിക്കും കളി. വലിയ വലിയ മുതലാളിമാരും രാഷ്ട്രീയക്കാരും ലോറി ഓണർമാരും അങ്ങനെ ബടാ ബടാ കക്ഷികളാ കളിക്കണേ. വണ്ടി, ആന, ഭൂമി, പെണ്ണ്. ഞാൻ വിചാരിച്ചു ഒരു അടി കാണാന്ന്. ഈ ഗിരിയോടും ചില കടപ്പാടുകളൊക്കെ ഉണ്ടേ. ലോറിപ്പേട്ടയിലെ നക്കാപ്പിച്ച കാറ്റിൽ റമ്മി കളിച്ച് നടന്നവനെ ഒരു വലിയ കളിക്കാരനാക്കി വളർത്തിക്കൊണ്ടുവന്നത് ഞാനാ. ആ പെണ്ണ് അവനെ ചുരുട്ടിക്കൂട്ടിതേ ഇങ്ങനെ പിടിച്ചിരിക്കുക. ഇപ്പൊ അവള് പറയുന്നതാ വേദവാക്യം. പക്ഷെ ആരും ഇരുന്നു പോവട്ടാ. അവളൊരു കൽക്കട്ട കരിയ ഗോപാല. അല്ല, അവനിനി ചീട്ടുകളി നിർത്തിയ പിന്നെന്ത് ചെയ്യും? വരുത്തി തന്നാ പോരെ. ചന്ദ്രഗിരി ട്രാൻസ്പോർട്ട് കമ്പനിയുടെ ഒരു പാർട്ണർ ആണ് ഞാനെങ്കിൽ എനിക്ക് അവളിലും ഒരു പാർട്ണർഷിപ്പ് വേണം. നോണയ അയാള് പറഞ്ഞൊക്കെ കല്ല് വെച്ച നോണയ. കൂടെ പറപ്പ് പെങ്ങള്. എനിക്കൊന്നും കേക്കണ്ട. ഇന്ദ്ര ചന്ദ്രൻ എന്നേക്കാൾ വിശ്വാസമാണ് അയാളെ. ഏഴെട്ട് കൊല്ലം ഒരു അമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞവര്. എന്തായാലും ഇനി നമുക്ക് ആ ബന്ധം വേണ്ട. അയാൾക്ക് അയാളുടെ വഴി, നമുക്ക് നമ്മുടെ വഴി. എന്തേ എനിക്കെന്റെ പെങ്ങളെ കാണണം. ആ കാലിൽ വീണ് മാപ്പി ചോദിക്കണം. നീ ആരാ? നീ ആരാന്ന് പറയാൻ. എന്റെ സ്വന്തം പെങ്ങളാ. പെങ്ങളെ അവിടെ നിക്ക. പെങ്ങളെ ഗിരിയെന്നോട് ക്ഷമിക്കുമ്പോളെ. സമയവശം കൊണ്ട് സംഭവിച്ച ഗിരി, ഒരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമം തോന്നണ്ട. നമുക്ക് പിരിയാട. എന്ത് പിരിയാട്? നീ എന്നെ വിടുവാണോ? എന്റെ ഈശ്വര കരയാതെ പറയുന്ന കേക്കണം. നിന്റെ ഒരു ലോറിന്ന് നമ്മൾ തുടങ്ങിയത്. നമ്മൾ രണ്ടാളും കൂടെ ചീറ്റ് കളിച്ച് ഉണ്ടാക്കിയ കാശിനായി കമ്പനി ഉണ്ടാക്കിയത്. പക്ഷെ ഇനി നമ്മൾ യോജിച്ചു പോകില്ല. പിരിയണെന്നോ നിന്റെ ആശങ്കി? പിരിയാടാ. നീ ആ കളിച്ച് കാശുണ്ടാക്കിയേ. എനിക്ക് കളിക്കാൻ അറിയില്ലല്ലോ. എനിക്ക് എന്റെ ആ പഴയ ലോറ് തന്നാ മതി. ബാക്കി എല്ലാം നീ എടുത്തോ. പക്ഷേ എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതിയടാ. സ്നേഹം മാത്രം മതി. കണ്ണു നിറഞ്ഞല്ലോ. ഇന്നലെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ കയ്യിൽ ആദ്യമായിട്ടൊരു വണ്ടി തന്നത് ഇവന്. ചില കാര്യങ്ങളിൽ ഇത്തിരി തകരാറാണെങ്കിലും അവനാളൊരു പാവ. അയാളല്ല പാവ, ഈ ആളാ. അല്ല, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്. വിജയവാഡ നേരെ കൽക്കട്ടയ്ക്ക് പോ. പക്ഷെ കൽക്കട്ടയും തിരിച്ച് നമുക്കൊരു ലോഡ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മാത്രം പോയാ മതി. ആ, അറിഞ്ഞിട്ട് വിളിക്ക്. ഗിരിയോടെ? ഗിരിയേട്ട ലോഡ് പോയല്ലോ. ഏത് ലോഡ്? നമ്മുടെ ഉസ്മാൻ കൊണ്ടുപോകേണ്ട ലോഡാ. ഗിരിയേട്ടൻ കൊണ്ടുപോയി നാഗ്പൂർക്ക്. അത് ശരി. ദിവാരേട്ടനുണ്ടോ? ദിവാരേട്ടൻ ചായ കുടിക്കാൻ പുറത്തുപോയി. വിജയനോ? വിജയൻ. വിജയാ, എന്താ?
വിജയ കണക്കുകളൊക്കെ കൃത്യമായിട്ട് എടുത്തു വെക്കണം. നാളെ വക്കീലിനെ ഏൽപ്പിക്കണ്ട. എന്താ? ഒന്നുമില്ല, ചന്ദ്രഗിരി കമ്പനി പിരിയാണ്. എന്താ പ്രശ്നം? പിരിയേണ്ടത് എന്തായാലും പിരിയണം. അയ്യോ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ എത്രണം പറ്റും? രണ്ട്. ഒരെണ്ണം ചിലപ്പോ. ഒരെണ്ണം ചിലപ്പോ ഉടനെ തരാം. സത്യമാണത്? ഒരു സംശയം. എന്റെ പൊന്നു മോളെ കൊമ്പൻ നിക്കടിയോളെ. അയ്യോ ഓടല്ലേ, എന്റെ മോള് കുലുങ്ങു. ആരാ പറഞ്ഞ മോളാണ് മോന? അത് നീ ആണോ തീരുമാനിക്കുന്നത്? അയ്യോ ഈ നായിന്റെ മോനെ കൊണ്ട് ഞാൻ തോറ്റു. മനുഷ്യനൊന്ന് പ്രേമിക്കാൻ സമയക്കില്ലെന്ന് വെച്ചാ എന്തിനാടാ ഇപ്പൊ കെട്ടിയെടുത്ത്? എന്താടാ വായ വല്ല പഴം തിരികെ വെച്ചിട്ടുണ്ടോ? എന്താടാ വല്ല പ്രശ്നമുണ്ടോ? അത് ഹൈദരാബാദിന് പോയ നമ്മുടെ ലോറി പിടിച്ചോണ്ടോ? ആര്? നാഗ്പൂർ നിന്ന് ഒരു ഗോപാലിന്റെ ആളല്ല. ഗിരിയേട്ടൻ അവിടെ പോയി ചീട്ട് കളിച്ച് തോറ്റു. ചീട്ട് എന്താന്നറിയാ? അവൻ എന്തിനാ ചീട്ട് കളിക്കാൻ പോയത്? എനിക്കറിയോ, മൂന്ന് ലോറി പോയി. മൂന്ന് ലോറി അവരെ ആൾക്കാരെ എവിടെ നോക്കി പിടിച്ചെടുത്തുണ്ട്. എങ്ങനെ അറിഞ്ഞു? ആഫീസിൽ ഫോൺ വന്ന. എന്താ ചെയ്യാ? ചതിയാണിത്, ഇതിലെന്തോ ചതിയുണ്ട്. ആ ഗോപാലൻ കൊണ്ടേ കുടിക്കതാവും. അവൻ ഇവിടെ ക്ഷണിക്കാൻ വന്നപ്പോഴേ ഞാൻ തീരുമാനിച്ചു ഈ മണ്ടം പോയി ചാടുവന്നു. എന്നിട്ടും ആ തെണ്ടി എവിടെ ഉണ്ട്? അവൻ വരും, സ്നേഹമുള്ളവനാ. വണ്ടികൾ പോയി എന്ന് പറഞ്ഞ അവൻ പോട്ടേന്ന് വെക്കും. പക്ഷെ ഞാനിവിടെ പെട്ട് കിടക്കാന്ന് പറഞ്ഞ അവൻ വരാണ്ടിരിക്കില്ല. ഗോപാല, നീ ഇവിടെ വന്ന് കള്ളക്കളി കളിക്കാന്ന് അവന് മനസ്സിലായ? എന്നെ കൊല്ലവൻ. ഇനി അത്ര മണ്ടനാ? ഫുൾ സെറ്റപ്പായിട്ടാ ഞാൻ വന്നേക്കണേ. വിളിച്ച വെളിപ്പുറത്തുണ്ട് ആളുകള്. ഗോപാൽജി ചീട്ട് കൊണ്ട് കളിക്കുമ്പോ ഞാൻ തല കൊണ്ട് കളിക്കും. അതിന് തല വേണ്ട കയ്യിൽ. എന്റെ തല എന്റെ തന്നെ ഉണ്ടാവും. ഈ തലയിലാ അവള് ചൂലുകൊണ്ട് അടിച്ച്. അവൾ എന്നെ അവനെയും തമ്മിൽ തെറ്റിക്കും, അത് ഉറപ്പാ. അപ്പൊ മൂന്നര ലോറിയും കൊണ്ട് ഞാൻ പിരിയണം. എനിക്ക് ഏഴ് ലോറി മാത്രം പോരാ, അവളെയും കൂടി വേണം. അതെന്റെ ഒരു ആശ മാത്രല്ല, വാശിയ. ഞങ്ങൾ എന്ത് ചെയ്യും ചന്ദ്രേട്ടാ? നാലഞ്ച് ആൾക്കാർ കത്തിയും കടാരിയും തോക്കായിട്ട് വന്ന് അവര് പറയണ കേൾക്കാതിരിക്കാൻ പറ്റുമോ? ഗിരിയോടെ നിന്റെ കൈ കൊണ്ട് കത്താ മതി എനിക്ക്. അത്രയ്ക്ക് ദ്രോഹമാണ് ഞാൻ ചെയ്തത്. നന്ദി ഇല്ലാതെ തെണ്ടി പട്ടിയാ ഞാൻ. അടിക്കെങ്കിലും ചെയ്യടാ. എനിക്ക് കേക്കണ്ട, ചതിക്കാടാ നീ ചെയ്തത്. അതെടാ ചതിയാടാ ഞാൻ ചെയ്തത്. അത്രയ്ക്ക് തന്നില്ലാത്തവനാണാ ഞാൻ. എടാ അറിഞ്ഞോണ്ട് പെടുകയായിരുന്നില്ല നീ. ഒരു സെറ്റ് ഇപ്പോഴും കൃത്യമായിട്ട് ഒപ്പിക്കാൻ അറിയാത്ത നീ ഇത്രയും വലിയ കളി നടക്കുന്നിടത്ത് ഒന്ന് കളിക്കാന്ന് പറഞ്ഞ എനിക്ക് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്കും മനസ്സിലാവുന്നടാ. പറ്റിപ്പോയടാ. ലോഡറക്കി മര്യാദക്ക് കിടന്നുറങ്ങി രാവിലത്തെ ട്രിപ്പ് പോയാ മതി. ഇതിലൂടെ വന്ന് എന്തെങ്കിലും തിരിച്ചും കുടിച്ച് പോവാന്നായിരുന്നു. അപ്പോഴാ ഗോപാൽജിയെ കണ്ടത് ക്ലബില്. ചീട്ടി തള്ളുന്ന കാര്യം ആലോചിച്ചിട്ട് പോലും ഇല്ല. പിന്നെ പിന്നെ നിൽക്കല്ലാണ്ട് കളിയുടെ ജ്വരം എനിക്കില്ലല്ലോ. ഒരു തമാശ കളിച്ചാളാ ഞാൻ. വെറും നമ്പറും മോഡലും പറഞ്ഞ് വാക്കല പെറ്റ്. 24 മണിക്കൂറുകൊണ്ട് നമ്മുടെ 3 ലോറികള്. നീ ആരോടെ കളിച്ച? ഗോപാലിനോട്. അവനിപ്പോണ്ട് ക്ലബിലുണ്ട്. ചതിയനാണോ? ചതിയൻ എന്നെ കുഴിച്ചടിച്ചതാ പന്നി. ഒരു അരക്കുപ്പി റമ്മ് കിട്ടോടാ. അരക്കുപ്പിയല്ല, എത്ര കുപ്പി വേണം നിനക്ക്? ചീട്ടുകളി നാശത്തിന്റെ കളിയാ, പക്ഷെ അതിലൊരു സത്യമുണ്ട്. കളിയിൽ സത്യക്കേട് കാണിച്ച കളി പിന്നെ ചീട്ടുകൊണ്ടാവില്ല. ठीक है? बिल्कुल.
ഇതാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ മൾട്ടിനാഷണൽ കൊളാബറേഷൻ ഓ സർദാജി റോബർട്ട് ഇത് രാവണ കയ്യിൽ കായും ചങ്കൂറ്റം ഉള്ളവർ കളിച്ചാ മതി 2001 മോഡൽ ടാറ്റ TN47D 559 ചന്ദ്രഗിരി ലോറി ട്രാൻസ്പോർട്ട് TN41J W7 ടാറ്റ നാഷണൽ പെർമിറ്റ് റോബർട്ട് ബാസി ലഗനായ ഏതോ ബോളാ ഗെയിം വേണേ ഖേൽ റ കൈ കാശിൽ എഴുന്നേറ്റ് പോടോ നീ ചീട്ട് ഉറക്കടാ ഒരു ലോറി കൂടി വെക്കുന്നു TN47E 3490 അശോക് ലേലൻഡ് നാഷണൽ പെർമിറ്റ് വൈക്കണ ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ വിട്ടു എന്നാ പിടിക്കട ചീറ്റ് കളിക്കാൻ വന്ന ഞങ്ങളല്ല മുതലാളി മുടിഞ്ഞു പോകും നീയല്ല നിന്നെ മുതലാളി എന്നെ പോലെ മുടിഞ്ഞു പോ നീ ഹലോ ചന്ദ്രഗിരി ലോറി ട്രാൻസ്പോർട്ട് TN1C 3210 അശോക് ലേലാൻഡ് എന്താ ടെൻഷൻ ഉണ്ടോ ഒരു ടെൻഷനും ഇല്ല നിനക്കാ ടെൻഷൻ നീ ധൈര്യമായിട്ട് കളിക്കടാ ഞാൻ ഉണ്ടടാ പിന്നില് ഇനി വണ്ടി വെക്കുന്നെങ്കിൽ സെയിൽ ലെറ്റർ വേണം സെയിൽ ലെറ്റർ വേണം സെയിൽ ലെറ്റർ റെഡിയാ ആണാണ് നീ ഒന്ന് കൊണ്ടുപോയേ ഒരു സെയിൽ ലെറ്റർ കൊള്ള തുറക്കാണ്ട് ചീട്ടിടാൻ പറയടാ കൊള്ള നായിന്റെ മോനെ വിടുവൊന്നില്ല നിന്നെ നീ ചീട്ടിടാ മോനെ പാട്ടി മങ്ങാ എന്ത് പച്ചേർന്ന കളികളാ കളിക്കണേ വലിയ കൊമ്പത്തെ കളിക്കാൻ വന്നിരിക്കുന്നു എന്റെ പുതിയ ലേലന്റെ പോയല്ലോ ദൈവമേ കളിക്കറിയില്ലേ വിട്ടിട്ട് പോണം ചന്ദ്രഗിരി ലോറി ട്രാൻസ്പോർട്ട് 7 ലോറികൾ എന്ത് കോപ്പാണോ ഉള്ളേ എല്ലാം പൊയ്ക്കോട്ടെ എനിക്ക് നില മാത്രം മതിയടാ ചീട്ട് കൊണ്ടുപോയി നമ്മളെ കൊണ്ടുപോട്ട കൊണ്ടുപോടാ എന്നെ വെക്ക് നിന്നെ വെക്ക് പ്രേമനെ വെക്ക് എല്ലാരെയും വെക്ക് നിങ്ങൾ ആർക്ക് വേണം അല്ലെങ്കിൽ തന്നെ ഇവിടെ ജോലിക്കാർ കൂടുതലാ ആ പെണ്ണിനെ വെക്ക് നോക്കാം അവളെ വെച്ചാ പകരം 7 ലോറി വെക്കോ നീ വെക്കും വച്ചിരിക്കുന്നു ചന്ദ്രകാന്തം നീലവാനി
വൈക്കം കയറിയിലോളം തുള്ളു കണ്ടവ എന്റെ മാരനെ മാരനെ ഞാൻ വിളിച്ചു നീ നല്ല ഉറക്കം എനിക്ക് ഉറങ്ങാൻ പറ്റണില്ലടാ അതുകൊണ്ടാണോ നീ പാട്ട് പാടി പാട്ടോ എന്ത് പാട്ട് ഒരു 5000 രൂപ പോയാ നീ 3 ദിവസം കരയും ഏഴ് ലോറി പോയിട്ട് നീ പാട്ട് പാടണം നിനക്കൊന്നും വേണ്ടല്ലടാ നീ അവളുമായിട്ട് സൂചിച്ച് വാഴുമല്ലടാ പ്രേമ പ്രേമ ചന്ദ്രേട്ടൻ വന്നെന്ന് തോന്നുന്നു സമാധാനമായിട്ടിരിക്കണം അവനൊരു അപകടം പറ്റി പഞ്ചാബികള് അവനെ കുത്തി അവനെ കുത്തി അതോടെ ചത്താ മതിയായിരുന്നു ആറുമാസം ആശുപത്രി കട്ടിൽ മരവിച്ച മനസ്സും മുറിവേറ്റ ശരീരവും ഇന്ദ്രജി പറ്റി പിന്നെ ഒന്നും അറിഞ്ഞില്ല എവിടെ ചെല്ലുന്നിടത്തും പോകുന്നിടത്തും കാടും നാടും ഒക്കെ തെരയുന്നുണ്ട് ആരോട് ചോദിക്കും മനസ്സ് പറയുന്നു എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് നിനക്ക് വേണ്ടി എല്ലാം ചെയ്തു തുണി വിളിപ്പ് വീണുപോയി പട്ടിയെ പോലെ പറഞ്ഞെല്ലാം ഞാൻ കേട്ടു അവന്റെ കൊച്ചിനെ പെറാൻ വരെ ഞാൻ സമ്മതിച്ചു എന്നിട്ട് നീ എന്നെ പറ്റിക്ക ഇനി നിന്റെ വിരട്ടലും കണ്ടിരുന്നു നിന്റെ അടുത്ത് ഇറങ്ങില്ല എന്റെ ഇഷ്ടമില്ലാണ്ട് എന്റെ ശവത്തിലെ നിങ്ങൾക്ക് തൊടാൻ പറ്റൂ ഞാൻ പറഞ്ഞ പറഞ്ഞതാ ഒരിക്കൽ ഞാൻ ഈ കഴുത്ത് മുറിച്ച അറിയാലോ പറഞ്ഞു തീർക്കാതെ ചെയ്യ എന്നെ എന്റെ കുഞ്ഞിനെ കൊല്ല ആരും നിങ്ങളെ തടയില്ല അതും പറ്റില്ലല്ലോ എന്തെങ്കിലും കൊണ്ട് നടക്കി ചന്ദ്രേട്ടാ എത്ര നേരെ അന്വേഷിക്കുന്നറിയോ ദാസപ്പം വന്നിരുന്നു നാളെ സെക്കന്ദ്രാബാദിനോട്ട് ലോഡ് പോണെന്ന് ഇതിനാണോടാ വിളിച്ചു പോയിക്കൊണ്ട് വന്നത് അതല്ല ചന്ദ്രേട്ടാ വേറെ കാര്യണ്ട് ഈ പോക്കിന് നമ്മൾ ഹൈദരാബാദിൽ പോവും ഹൈദരാബാദിൽ എന്താ മാധുരിയുടെ ഓഫീസിൽ പോയി പണം തിരിച്ചു കൊടുക്കണ്ടേ പിന്നെ മാധുരി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോ എനിക്കൊരു സംശയം ഈ പഞ്ചാബി ട്രാവൽസ് ഉണ്ടല്ലോ അത് 10 പേര് കൂടെ നടത്തണേ അതിൽ ശരിക്കും പഞ്ചാബിയിലായിട്ടാകെ 4 പേരുള്ളൂ അതിലൊരു ഗുർബച്ചൻ സിംഗ് ഉണ്ട് അവന്റെയാണ് ചുവന്ന സ്കോർപ്പിയോ നമ്മളെ വെടി വെച്ചത് ആ ചുവന്ന സ്കോർപ്പിയോ അന്ന് ആക്സിഡന്റ് ആയപ്പോ അവിടെ ഉണ്ട് ആ വണ്ടി ചന്ദ്രേട്ടനെ ഇടിച്ച് തെറിപ്പിക്കാൻ നോക്കിയതും ആ വണ്ടി തന്നെ അവന്റെ പേരെന്താ പറഞ്ഞു ഗുർബച്ചൻ സിംഗ്
ചിരിക്കുമ്പോ മൂക്കുചുള്ളി എത്ര ഉണ്ടെങ്കിൽ ഇവനെ ഒട്ട് വില കൊല്ലരുത്.
ഞാൻ മരിക്കാതിരുന്നതിന് വേണ്ടി മാത്രം എന്തെങ്കിലും നിങ്ങൾ വന്ന് ഏൽപ്പിക്കണം. അല്ലെങ്കിൽ അവൻ തനി ആഹാരം കഴിക്കുന്നത് വരെ ഞാൻ ഉണ്ടാവണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചത്. നമ്മളിനി ഒരിക്കലും കണ്ടുമുട്ടില്ല. ഇവനെ സ്നേഹിച്ച് വളർത്തണം. ഒരു തെമ്മാടിയും ചീട്ടുകൾക്കാരനായി പോകാതെ നല്ല ആളാക്കണം. ഇന്ദ്ര, മരണക്കിടക്കുന്ന ഞാൻ നീറ്റ് വന്നത് നിനക്ക് വേണ്ടിയാ. നീയില്ലാതിന് എനിക്കൊരു ജീവിതമില്ല. മൃഗത്തെക്കാൾ മോശമായൊരാണിൻ്റെ കൂടെ ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞുള്ള ഞാൻ കാത്ത മാനം ലോകത്തൊരാളും വിശ്വസിക്കില്ല. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു പെണ്ണിനും കഴിയില്ല. എന്നെ മറന്നേക്ക്. ലോകം വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. എനിക്കറിയാം നീ എന്റെ മാത്രം.